வெளிப்படுத்தின விசேஷம் நான்காம் அதிகாரம் முதலாம் வசனத்துடைய கடைசி பகுதியை நாம் படிப்போம். முன்னே கால சத்தம் போல என்னுடைய பேச நான் கேட்டிருந்த சத்தமானது இங்கே ஏறிவா, இவைகளுக்கு பின்பு சம்பவிக்க வேண்டியவைகளை உனக்கு காண்பிப்பேன் என்று விளம்பினது. இவிடே கேரி வரிகா, மேலே சம்பவிப்பானுள்ளது நான் நினக்கு காணிச்சு தராமென்று கல்பிச்சு. தெய்வநாமத்தின் மகத்துவம் உண்டாகட்டும். தேவனுடைய நாமத்திற்கு மகிமை உண்டாவதாக. ഈ ബൈബിൾ ക്ലാസിന്റെ ഒന്നാം രാത്രിക്കായി ആദ്യമായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന വേദപാഠ കൂട്ടത്തിനുടിയ ഇന്ന മുതലാം നാൾ മാളേ ഇന്ന കൂട്ടത്തുകാഹ ഞാൻ ദൈവനെ തുതിക്കരേ. കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഈ ശബ്ദവരിക്ക് ഉള്ളിലുള്ളതായ എല്ലാ സ്നേഹിതർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം ആദ്യമായി അറിയിക്കുകയാണ്. ഇങ്ങേ വന്നിരിക്കുന്ന അർമ്മയാണ് എല്ലാ സഹോദര സഹോദരിമാർക്കും இந்த சத்தத்தை ஒளிபெருக்கின் மூலமாக கேட்கிற அருமையான யாவருக்கும் எல்லா அருமையான சகோதரர்களுக்கும் இயேசு கிறிஸ்துவின் நாமத்தில் எங்களுடைய அன்பின் வாழ்த்துதலை தெரிவித்துக் கொள்கிறோம். எல்லாற்றினும் உபரி ஆயிரம் ஆயிரம் தூதன்மாருமாயி மகிமையோடு நம்ம மத்தியே கடந்து வந்து தன் மகிமையின் சிம்ஹாசனம் நம்ம மத்தியே ஸ்தாபிச்சிருக்கிற சர்வசக்தனாய தெய்வத்தின் ஆயிரம் ஆயிரம் ஸ்தோத்திரங்கள் கரையேற்றுவோம். எல்லாவற்றுக்கும் மேலாக ஆயிரம் ஆயிரமான தூதர்களோடு நம்முடைய மகிமையுள்ள சிங்காசனத்தை இந்த இடத்திலே வைத்து அதில் வீற்றிருக்கிறதான நம்முடைய அருமையான இயேசு கிறிஸ்துவுக்கு எல்லா துதிகளையும் கனத்தை நான் ஏறெடுக்கிறேன். தெய்வத்தின் வசனவுமாய் நீங்களுடைய முன்பாக நிற்குவான் தெய்வம் நல்கிய இவ்விலப்பட்ட அவசரத்தின் ஞான் நந்தியோட தெய்வத்தின் ஸ்தோத்திரம் செய்யணும். தேவனுடைய வசனத்தை அறிவிக்கும்படியாக உங்களுக்கு முன்பாக நிற்கும்படியான இந்த விலையேற பெற்ற சந்தர்ப்பத்தை தந்த தேவனுக்கு நான் ஸ்தோத்திரம் செலுத்துகிறேன். தெய்வ வசனத்தில் ஆழமாய வெளிப்பாடு லபிச்சிட்டுள்ள அநேக தெய்வதாசன்மாருடைய பிரசங்கங்கள் கேட்குவானும் அவருடைய பைபிள் கிளாஸுகளில் பங்கெடுத்து படிக்குவானும் நீங்களுக்கு அவசரம் லபிச்சிட்டுண்டு என்னைக்கு அறியாம். தேவனுடைய வசனத்தை பற்றிய ஆழமான வெளிப்படுத்தல் உள்ள பல பரிசுத்தவான்களுடைய பிரசங்கங்களையும் வேத பாடங்களையும் நீங்கள் கேட்டிருக்கலாம். அவர்கள் போதித்த காரியங்களை நீங்கள் தியானித்து இந்த வேத வசனங்களை ஏற்கனவே அறிந்திருப்பீர்கள் என்று நான் அறிவேன். அதுகொண்டு நூதனமாய எந்தெங்கிலும் விஷயங்கள் படிப்பிக்குவானுள்ள கழிவு எனக்கு உண்டு எனக்கு போத்தியம் இல்ல. ஆனால் நீங்கள் அறியாத ஏதோ புதிய காரியத்தை உங்களுக்கு இனி இப்பொழுது போதிக்க கூடும் என்கிறதான ஒரு திறமை எனக்கு இருக்கிறதாக நான் நம்புவதில்லை. நீங்கள் முன்பு கேட்டுள்ளதும் படிச்சிட்டுள்ளதுமாய சில விஷயங்கள் ஒரிக்கல் கூட ஓர்ப்பிச்சு உணர்த்துவானான கர்த்தாவில் தாற்பயப்படும். நீங்கள் ஏற்கனவே கேட்டதும் படித்திருக்கிறதுமான சில விஷயங்களை மறுபடியும் உங்களுக்கு ஞாபகப்படுத்தும்படியாக கர்த்தருக்குள் நான் வாஞ்சிக்கிறேன். தெய்வ நாமத்தின் மகத்துவம் உண்டாகும். தேவனுடைய நாமத்துக்கு மகிமை உண்டாகட்டும். பைபிள் கிளாஸுகள் என்னான இ கூட்டங்களுக்கு நல்கியிருக்கிற பெயர். இந்த கூட்டங்களுக்கு வேத பாடங்கள் என்று பெயர் சொல்லப்பட்டிருக்கிறது. பைபிள் கிளாஸுகள் என்று பரையும்போல் பைபிளினை குறிச்சுள்ள படனம் பைபிளில் நின்றுள்ள படனம் என்னிங்கனே ரெண்டாயி திரிச்சு கிரகிப்பான் கழியும். வேத பாடங்கள் என்று சொல்லும் பொழுது வேதத்தில் இருக்கிற காரியங்களும் வேதத்தை பற்றிய காரியங்கள் என்று இரண்டாக அவைகளை பிரித்து படிக்கலாம். இனி இருபதாம் நூற்றாண்டில் வளரேற வெல்லுவிளி நேரிட்டு கொண்டிருக்கிற ஒரு கிரந்தமான சத்யவேத புஸ்தகம். இந்த இருபதாம் நூற்றாண்டில் பலவிதமான சவால்களுக்கு பதிலளிக்கக்கூடியதான ஒரு புஸ்தகம் தான் வேத புஸ்தகமாக இருக்கிறது. தெய்வத்தின் ஸ்தோத்திரம். தேவனுக்கு ஸ்தோத்திரம். ஈ வளர்ந்து வரும் ஈ நூற்றாண்டில் வேத புஸ்தகம் விசுவசிக்காமோ என்று சோதிக்கிற மனுஷருடைய எண்ணம் பெருகி வருகையான. இந்த இவ்விதமாய் முன்னேறி வருகின்றதான இந்த நூற்றாண்டில் வேத வசனங்களை எல்லாம் நாம் விசுவாசிக்க வேண்டுமா என்கிற ஒரு கேள்வி அநேகருக்குள் எழுப்பிக் கொண்டிருக்கிறது. தெய்வத்தின் ஸ்தோத்திரம். தேவனுக்கு ஸ்தோத்திரம். ஏத காலகட்டத்திலும் விசுவசிக்காவுன ஒரு கிரந்தமான சத்யவேத புஸ்தகம். எந்த காலத்திலும் நம்பக்கூடியதான விசுவாசிக்கக்கூடிய ஒரு புஸ்தகம் தான் வேத புஸ்தகமாகும். வேத புஸ்தகம் கேவல ஒரு மத கிரந்தமல்ல, அது தெய்வத்தின் மனுஷனோடுள்ள திவ்யமாய அருளப்பாடுகளா. வேத புஸ்தகம் என்று சொல்வது ஒரு மதத்தை பற்றியதான காரியங்கள் அல்ல. தேவன் மனுஷனுக்கு அறிவிக்க முடியாத சொல்லியிருக்கிறதான சகல காரியங்களும் அடங்கிய ஒரு புஸ்தகம் தான். ஆத்தியமாய் இப்பைபிளை குறிச்ச சுருக்கம் சில வாக்குகள் ஓர்ப்பிக்குவான் தாற்பயப்படுகிறார். முதலாவதாக இந்த வேதத்தை பற்றிய சில விஷயங்களை நான் உங்களுக்கு ஞாபகப்படுத்த விரும்புகிறேன். ஏறக்குறைய 1600 பரம் வருஷங்கள் கொண்டான சத்திய வேத புஸ்தகம் எழுதப்பட்டது. ஏறக்குறைய 1600 வருஷங்களாக இந்த வேத புஸ்தகம் எழுதப்பட்டதாக நாம் காண்கிறோம். 1500 முதல் ஏடி 100 வரையுள்ள காலகட்டத்தில் 40 அதிகம் எழுத்துக்காரால் சத்திய வேத புஸ்தகம் ரஜிக்கப்பட்டு கிமு 1500 கிபி 100 வருஷம் வரையிலும் உள்ளதான காலகட்டத்தில் ஏறக்குறைய 40 எழுத்தாளர்களை கொண்டு எழுதப்பட்ட புஸ்தகம் தான் இந்த வேத புஸ்தகம். இது
ദൈവത്തിന്റെ വചനമാണെന്ന് തെളിയിക്കുവാൻ അനേക വിഷയങ്ങൾ നിങ്ങളുടെ മുൻപാകെ നിരത്തുവാനുണ്ട്. അതിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇത് ദൈവനുടേ വസനം താൻ എന്നത് ഉങ്ങൾക്ക് മുൻപാകെ നിരൂപിക്കുമ്പോഴാക അനേക കാര്യങ്ങൾ ഉണ്ട്. ആനാൽ അവകളിൽ ഒരു ചില കാര്യങ്ങളെ ഞാൻ சொல்ல விரும்புகிறேன். അതിൽ ഒന്ന്, വർഷപ്പഴക്കം കൊണ്ട് പുതുമ നഷ്ടപ്പെടാതിരിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം സത്യവേദ പുസ്തകം മാത്രമാണ്. അതിലൊരു കാര്യം എന്നുവെച്ചാൽ അനേക വർഷങ്ങൾ കടന്നു ചെന്നാലും ഇതിനുടിയ പുതുമൈ മാറാമൽ നിലത്തിരിക്കുന്ന ഒരേ ഒരു പുസ്തകം ഇന്ന് വേദ പുസ്തകം താൻ. വേദ പുസ്തകത്തിന് ഏറെക്കുറെ 3500 വർഷങ്ങളുടെ പഴക്കമുണ്ട്. എങ്കിലും ഇന്നും ഇതിന്റെ പുതുമ നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു. വേദപുസ്തകത്തിന്റെ ചരിത്രത്തെ നാം പാർത്താൽ ഏറെക്കുറെ 3500 വർഷങ്ങൾ പഴക്കം അനുഭവമുള്ള അല്ലെങ്കിൽ വർഷം നീണ്ട കാല ചരിത്രങ്ങൾ ഉള്ളതാണ് പുസ്തകം. എന്നാലും ഇതിനുടിയ പുതുമൈ ഇന്നും മാറവില്ല. 3500 വർഷങ്ങൾ പഴക്കമുള്ള പല പുസ്തകങ്ങളും മനുഷ്യർ ചവറ്റുകൊട്ടയിൽ തള്ളിക്കളഞ്ഞു. എങ്കിലും വേദപുസ്തകം പുതുമ നഷ്ടപ്പെടാതെ ഇന്നും നിലനിൽക്കുന്നു. 3500 വർഷങ്ങൾക്ക് മുൻപാക എഴുതപ്പെട്ട പല ചരിത്രങ്ങളുടെ പുസ്തകങ്ങൾ അനേക പുസ്തകങ്ങൾ ഇന്നേക്ക് അവകൾ മനുഷ്യർ തള്ളിവിട്ടിരിക്കാറ് കുപ്പൈ തൊട്ടിയിൽ പോട്ട് വിട്ടിരിക്കാറ്. ആനാൽ വേദം അപ്പടിപ്പെട്ട പുസ്തകമല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവനുക്ക് സ്തോത്രം. കാരണം ഇത് സർവശക്തനായ ദൈവത്തിന്റെ തിരുവായ് മൊഴിഞ്ഞ വചനങ്ങളാണ്. ഏനെന്നാൽ ഇത് സർവവലമുള്ള ദൈവനാകിയ ദൈവൻ അവരുടെ വായനാൽ ഉരയിച്ചതാണ് വസനങ്ങൾ ഉടയവകൾ. ദൈവത്തിന് സ്തോത്രം. ദൈവനിക്ക് സ്തോത്രം. മറ്റൊരു കാര്യം ഞാൻ മുമ്പേ പറഞ്ഞുവല്ലോ, ഇത് എഴുതുവാനുണ്ടായ കാലഘട്ടം 1600 വർഷങ്ങൾ കൊണ്ടാണ് ഇത് എഴുതപ്പെട്ടതെന്ന്. ഇന്നൊരു കാര്യം ഞാൻ ഏർക്കണവേ சொன்னതുപോലെ ഇന്ന് വേദപുസ്തകത്തെ എഴുതുവതർക്ക് 1600 വർഷങ്ങൾ പിടിച്ചന. 40-ലധികം എഴുത്തുകാരാലാണ് ഇത് എഴുതപ്പെട്ടത്. 40-ൽക്കും മേൽപ്പെട്ട എഴുത്താളുകൾ ഇത് എഴുതിയിരിക്കാറ്. വിവിധ നിലവാരത്തിൽ വിവിധ അവസ്ഥയിൽ ജീവിച്ചിരുന്നവരാൽ എഴുതപ്പെട്ടു. പലവിധമായ സൂഴ്നിലകളിൽ പലവിധമായ കാലങ്ങളിൽ ജീവിച്ചതാണ് അവർ. അനേകാട്ടിൽ മൂലമാക ഇത് എഴുതപ്പെട്ടത്. മോശ താൻ മരുഭൂമിയിലായിരിക്കുമ്പോൾ ഈ വേദപുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ എഴുതുവാനിടയായി. മോശെ താൻ വനാന്തരത്തിൽ ഇരുന്നപ്പോഴും ഇന്ന് വേദത്തിൽ കാണപ്പെടക്കൂടിയ ചില പകുതികളെ അവൻ എഴുതിനാൻ. ദാവീദ് തന്റെ യുദ്ധവേളകളിൽ ചില ഭാഗങ്ങൾ രചിക്കുകയുണ്ടായി. ദാവീദ് താൻ യുദ്ധകാലത്തിൽ ഇരുന്നപ്പോഴും അവൻ ചില പകുതികൾ എഴുതിയിരിക്കാൻ. ശലോമോൻ സമാധാന വേളകളിൽ ചില ഭാഗങ്ങൾ രചിക്കുകയുണ്ട്. ശലോമോൻ സമാധാനമായ ജീവിത നാട്ടിലിൽ അവൻ ഇന്ന് വേദത്തിൽ ചില പകുതികൾ എഴുതിയിരിക്കാൻ. അപ്പോസ്തലനായ പൗലോസ് താൻ തടവിലായിരിക്കുമ്പോൾ ചില ഭാഗങ്ങൾ രചിക്കുകയുണ്ട്. അപ്പോസ്തലനായ പൗൽ പല കട്ടുകൾ മറ്റിലിരുന്നപ്പോഴും പല പകുതികൾ എഴുതിയിരിക്കാൻ. ലൂക്കോസ് കപ്പൽ യാത്രയിൽ ചില ഭാഗങ്ങൾ എഴുതുകയുണ്ടായി. ലൂക്ക കപ്പൽ പ്രയാണത്തിൽ ഇരുന്നപ്പോഴും ചില പകുതികൾ എഴുതിയിരിക്കാൻ. അപ്പോസ്തോലൻ താൻ പത്മോസ് ദ്വീപിലായിരിക്കുമ്പോൾ ചില ഭാഗങ്ങൾ എഴുതുകയുണ്ടായി. യോവാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ ഇരുന്നപ്പോഴും പല അനുഭവങ്ങളെ പറ്റിയും എഴുതിയിരിക്കാം. എഴുതിയവരുടെ ഹൃദയ നിലവാരവും അവർ ജീവിച്ചിരുന്ന പശ്ചാത്തലവും വ്യത്യസ്തമാണ്. വേദത്തിൽ എഴുതിയിരിക്കുന്നതാണ് എല്ലാ ആട്കളുടെ നിലവാരങ്ങളും അവരുടെ ഹൃദയത്തിന്റെ തന്മകളെല്ലാം വ്യത്യാസമാണവൾ. സ്വാഭാവികമായി അവരുടെ ഹൃദയ നിലവാരവും അവർ ജീവിച്ചിരുന്ന ജീവിത പശ്ചാത്തലവും അവരുടെ എഴുത്തുകളിലൂടെ പ്രതിഫലിക്കേണ്ടതാണ്. അവരുടെ ഇരുന്നതാണ് സൂഴ്നിലകൾ, അവർ കടന്നു പോണതാണ് കാലങ്ങൾ, ഇവകളെല്ലാം അവർ എഴുതുന്നതാണ് പകുതികളിലിരുന്ന് അവർ പ്രതിഫലിക്കക്കൂടിയവകൾ. എന്നാൽ ഒരിക്കൽ പോലും അവരുടെ സ്വന്തമായതൊന്നും ഈ ഗ്രന്ഥങ്ങളിൽ പ്രതിഫലിച്ചിട്ടില്ല. ആനാൽ അവരുടെ സ്വന്തമായ കാര്യങ്ങൾ ഒന്നും ഇന്ന് പുസ്തകത്തിലെ വെളിപ്പെടവില്ല. അവരുടെ മാനസിക നിലവാരമോ അവരുടെ ജീവിത പശ്ചാത്തലമോ ഒരിക്കൽ പോലും ഈ പുസ്തകത്തിൽ പ്രതിഫലിച്ചിട്ടില്ല. അവരുടെ മാനസികമായ നിലവാരങ്ങളും അവരുടെ ജീവിതത്തിലാണ് മറ്റ് നടപടികളും ഇന്ന് വേദത്തിൽ എഴുതപ്പെടവില്ല. കാരണം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അവരെ ഈ ഗ്രന്ഥങ്ങൾ എഴുതുവാൻ പ്രേരിപ്പിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. കാരണം എന്നുവെച്ചാൽ അവരെല്ലാം ഇന്ന് വേദത്തിൻ പല പകുതികൾ എഴുതുമ്പോഴാക അവർക്ക് പിന്നാകെ ഇരുന്നവരെ ഏവിനത് ദൈവനുടേ പരിശുദ്ധാവിയാണവർ. പിൽക്കാലത്ത് ഇത് തമ്മിൽ കൂട്ടിയോജിപ്പിച്ചപ്പോൾ അത്ഭുതകരമായ ഒരു ബന്ധം ഇതിൽ കാണുവാൻ. പിന്നീട് നാട്ടിൽ ഇവകളെല്ലാവറ്റെയും ഒന്നാക ചേർത്ത് ഇണത്തപ്പോൾ ഇതിലെ ഒരു ആശ്ചര്യമാണ് ഒരു ഐക്യത്തെ കാണലാം. ദൈവത്തിന് സ്തോത്രം. ദൈവനുക്ക് സ്തോത്രം. ദൈവത്തിന്റെ വചനം എത്ര ശ്രേഷ്ഠമാണ്. ദൈവനുടേ വചനം എവ്വളവ് വിശേഷമാണത്. മൂന്നാമത്, ഇത് ദൈവ വചനമാണെന്ന് തെളിയിക്കുന്ന ഒരു വസ്തുത പ്രതികൂലങ്ങളുടെ മധ്യയുള്ള അത്ഭുതകരമായ ഇതിന്റെ നിലനിൽപ്പാണ്. മൂന്നാമതായി, ഇത് ദൈവനുടേ വാർത്ത ഇതാ എന്ന് നിലനിൽപ്പിക്കുന്ന കാര്യം പലവിധമായ എതിർപ്പുകൾ മത്തിയിലും ദൈവനുടേ കാര്യങ്ങൾ നിറവേറക്കൂടിയ ഒരു നിലമയിൽ കാണക്കൂടിയ പുസ്തകം. ലോകത്തിൽ ഇത്രയേറെ എതിർപ്പുകൾ നേരിട്ടിട്ടുള്ള മറ്റൊരു പുസ്തകമുണ്ടോ എന്ന് സംശയമാണ്. ഉലകത്തിലെ ഇപ്പിടിപ്പെട്ടതാണ് വേദത്തെ പോലെ പല എതിർപ്പുകളെ സന്ധിത്ത വേറൊരു പുസ്തകം ഇരുക്കതാ എന്ന് നാം ചിന്തിച്ചാൽ അപ്പടി ഇരുക്കൂടാ മുടിയാതെ. ഇതിന് വിരോധമായി അനേക ചക്രവർത്തിമാർ, അനേക രാജാക്കന്മാർ, അനേക ശാസ്ത്രജ്ഞന്മാർ, തത്വചിന്തകന്മാർ എഴുന്നേറ്റിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, നശിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവർക്ക് വിരോധമായ അനേക രാജാക്കൾ, ചക്രവർത്തികൾ, വിജ്ഞാനികൾ, പല തലവുകളെല്ലാം എഴുമ്പി ഇവർക്ക് വിരോധമായി പേശിയിരിക്കാറുകൾ. ഇതെ അഴിക്കുമ്പടിയാക പ്രയാസപ്പെട്ടും ഇരിക്കാറുകൾ. എന്നാൽ ഇതിന് വിരോധമായി പ്രവർത്തിച്ചവരൊക്കെ മരിച്ച് മൺമറഞ്ഞു പോയി.
മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം ഇന്നും ജയത്തിന്റെ കൊടി ഉയർത്തിക്കൊണ്ട് നിലനിൽക്കുകയാണ്. ഇതിനു വിരോധമായി പ്രയാസപ്പെട്ട എല്ലാവരും മരിച്ചു മണ്ണോട് മണ്ണാക പോയിവിട്ടാൽ ആനാൽ മാറുതലില്ലാത്ത ദൈവനുടേ വചനം ഇന്നേക്കും ജയത്തോട് കൂടിയ ജയകൊടി ഏറ്റിയതാണ് നിലമേലെ നിലനിൽക്കുന്നു. ഈ മാറ്റമില്ലാത്ത ദൈവവചനത്തിനായി കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ മുഴക്കാം. മാറുതലില്ലാത്ത ദൈവനുടേ വചനത്തിനായി നമ്മുടെ കരങ്ങളെ ഉയർത്തി നാം ഹല്ലേലൂയ ചൊല്ലുമാക. ഹല്ലേലൂയ. ഇതിനെ നശിപ്പിക്കുവാൻ പലർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഓർപ്പിച്ചുവല്ലോ. ഇതെ അടിക്കുമുടിയാകെ പലർ പ്രയാസപ്പെട്ടാറുള്ള എന്ന് ഞാൻ സൊന്നല്ലവാ. അതിൽ പ്രധാനപ്പെട്ട ചിലരുടെ പേരുകൾ എടുത്തു പറയട്ടെ. അതിൽ ചില മുഖ്യമായ ആളുടെ പേരെ ഞാൻ നൂറ്റി 167 എപ്പിഫാനസ് എന്ന് പറയുന്ന സിറിയൻ രാജാവ് ഇതിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചു. കിമു 167 സിറിയ രാജാവായ എപ്പിഫാനസ് എന്നവൻ ഇതെ അടിക്കുമ്പടിയാകെ പ്രയാസപ്പെട്ടാൻ യെരുശലേം കീഴടക്കുകയും ദേവാലയത്തിലെ യാഗപീഠത്തിൽ പന്നിയെ ബലിയർപ്പിക്കുകയും ചെയ്തു. എപ്പിഫാനസ് അവൻ യെരുശലേമെ കൈപ്പറ്റി ദൈവനുടേ ആലയത്തിൽ ബലിപീഠത്തെ എല്ലാം മാറ്റി അവൻ അവിധമാക അവൻ ചെയ്താൻ. ദൈവത്തിന് സ്തോത്രം. ദൈവനുക്ക് സ്തോത്രം. അന്ന് യഹൂദന്മാരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിലെ പഴയ നിയമത്തിന്റെ പ്രതികൾ കണ്ടെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അന്ത് സമയത്ത് വേദപുസ്തകത്തിൻ പഴയ ഏർപ്പാട്ടിൽ ഇരുന്നതാണ് ചില പ്രതികളെ അവൻ കണ്ടെടുത്ത് അവകളെ അഴിച്ചു പോട്ടാൻ. വേദപുസ്തക ഭാഗങ്ങൾ കയ്യിൽ സൂക്ഷിച്ചിരുന്നവർ ദാരുണമായി കൊല്ലപ്പെട്ടു. വേദപുസ്തകത്തെ തങ്ങളുടെ കയ്യിൽ വെയ്ത് പാതുകാക്കപ്പെട്ടവരിലെല്ലാരും കൊടൂരമായി കൊല്ലപ്പെട്ടാർ. അന്ന് ഭയാനകമായ യഹൂദന്മാരുടെ ഒരു പീഡാകാലമായിരുന്നു. അനേകർ കൊല്ലപ്പെടുവാനിടയായി. അന്റേക്ക് ഇരുന്ന യൂതർക്ക് മിക ഒരു ശോധനക്കാലമായി ഇരുന്നത്. ഇത് നിമിത്തമായ അനേകർ കൊല്ലപ്പെട്ടാൽ. ദൈവത്തിന് സ്തോത്രം. ദൈവനുക്ക് സ്തോത്രം. എന്നാൽ എപ്പിഫാനസിന് സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? ആനാൽ എപ്പിഫാനസിന് സംഭവിച്ചത് എന്നെ തെരയുമാ? പെർഷ്യയുമായി ഉണ്ടായ ഒരു യുദ്ധത്തിൽ തൻ രഥത്തിൽ നിന്ന് വീണ് മാരകമായ രോഗത്തിനടിമയായി. പെർഷ്യാവോട് തന്നെന്താണ് യുദ്ധത്തിലെ അവൻ രഥത്തിലിരുന്ന് വിളുന്ന് അവൻ മരണത്തിക്കേതുവാന് വ്യാധിപ്പെട്ടാൻ. തന്റെ ശരീരം മുഴുവൻ പഴുത്ത് അഴുകുവാൻ തുടങ്ങി. അവൻ ശരീരം മുഴുവതും കായപ്പെട്ട് അവനുടെ ശരീരം അഴുക ആരംഭിച്ചത്. ഒരു മനുഷ്യൻ പോലും തന്റെ സമീപത്ത് കടന്നു വരുവാനോ നോക്കുവാനോ കഴിയാത്ത വിധത്തിൽ എപ്പിഫാനസ് മാരക രോഗത്തിനടിമയായി. ഒരു മനുഷ്യനും തനക്ക് അരുങ്കിൽ വരവോ തനക്ക് തന്നെ തനക്ക് പണിവിട ചെയ്യക്കൂടിയ ആക്കൂടാതെ ഒരു നിലമയില് മരണത്തിക്കേതുവാന ഒരു വ്യാധിയിലെ അവൻ കാണപ്പെട്ടാൻ. എപ്പിഫാനസ് തനിക്ക് തന്നെ ഒരു പേര് കൊടുത്തു, തിയോസ് എപ്പിഫാനസ് എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിന് തുല്യനാണ്, ജനങ്ങൾ തന്നെ ദൈവത്തെ പോലെ ആരാധിക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. എപ്പിഫാനസ് തിയോസ് എപ്പിഫാനസ് എന്ന് തനക്ക് താനേ ഒരു പേരെ സൂട്ടിക്കൊണ്ടാണ്. അതിന്റെ അർത്ഥം എന്നുവെച്ചാൽ താൻ ദൈവനുക്ക് സമമാനോ എന്നും ദൈവനെ ആരാധിക്കുന്നത് പോലെ ജനങ്ങൾ അവനെ ആരാധിക്ക വേണമെന്നും അവൻ എതിർപ്പാട്ടാൻ. എന്നാൽ പഴുത്തഴുകി നാറുന്ന അവസരത്തിൽ എപ്പിഫാനസ് ഇപ്രകാരം പ്രസ്താവിച്ചു, ഒരു മനുഷ്യൻ ദൈവത്തിന് കീഴടങ്ങുന്നതാണ് ഭംഗി. എന്നാലും തന്നുടേ ശരീരം അഴുകി നാറ്റമെടുക്കക്കൂടിയതാണ് നിർബന്ധമായ നിലയിലിരുന്ന പൊഴുത് അന്ത എപ്പിഫാനസ് സന്നദേനവെന്നാൽ ഒരു മനുഷ്യൻ ദൈവനുക്ക് കീഴേ അടങ്ങിയിരുപ്പതുതാണ് അവനക്ക് നല്ലത് എന്ന് സൊന്നാണ്. എപ്പിഫാനസ് മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്നെങ്കിലും ദൈവത്തിന്റെ വചനം ഇന്നും നിലനിൽക്കുന്നു. അന്ത എപ്പിഫാനസ് മരിച്ച് മണ്ണോട് മറിഞ്ഞു പോയിവിട്ടാൻ, ആനാൽ വേദവചനം ഇന്നും നിലനിൽക്കുന്നത്. രണ്ടാമതായി AD 305 കാലഘട്ടത്തിൽ, രണ്ടാമതായി KP 305 അന്ത സമയത്തിൽ റോമൻ ചക്രവർത്തിയായ ഡയോക്ലേഷ്യൻ ഭയങ്കരമായ ഒരു ബൈബിൾ വേട്ട നടത്തി. റോമൻ ചക്രവർത്തി ആകിയ ഡയോക്ലേഷ്യൻ എന്നവൻ വേദത്തെ വൈത്തിരിക്കുന്നവരെ എല്ലാവരും അവൻ തേടി പിടിച്ചുകൊണ്ടിരുന്നു. ബൈബിളിന്റെ കോപ്പികൾ എവിടൊക്കെ ഉണ്ടോ അതെല്ലാം കണ്ടെടുത്തു. എങ്കിലെല്ലാം വേദത്തിൻ പ്രതികൾ ഇരിക്കുന്നുണ്ടോ അവകളെ കണ്ടുപിടിത്താൻ. ബൈബിൾ സൂക്ഷിച്ചിരുന്നവർ ദാരുണമായി കൊല്ലപ്പെട്ടു. വേദത്തെ വൈത്ത് പാതുകാത്തവരെല്ലാം അവൻ കൊടൂരമായി കൊണ്ടാൻ. ബൈബിൾ കൂട്ടിയിട്ടിട്ട് തൻ തീ കത്തിച്ചിട്ട് ബൈബിളിന്റെ ചാരത്തിൽ താൻ ഒരു സ്തംഭം നാട്ടി. വേദത്തെ എല്ലാം കുമിത്തു വെച്ച് അതെ അഗ്നി കൊളുത്തിവിട്ട് അതിർ മധ്യയിലെ അവൻ ഒരു സ്തംഭത്തെ നാട്ടിനാൻ. അതിൽ ഇപ്രകാരം എഴുതി വെച്ചു, അതിലെ ഇവന് ഇവിധമാ എഴുതിനാൻ, ബൈബിൾ എന്നുള്ള നാമം ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. വേദം എന്നതാണ് പേർ ഭൂമിയിലിരുന്ന് ഇന്ത്രോട് തുടച്ചു പോടപ്പെടുകിറത്. എന്നാൽ ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം, ആനാൽ ചരിത്രത്തെ പറ്റി അറിഞ്ഞവർക്ക് അറിയാറുകൾ, 7 വർഷം കഴിയുന്നതിന് മുൻപ് മറ്റൊരു റോമൻ ചക്രവർത്തിയായ കുസ്തന്തീനോസ് ക്രിസ്തുമതം സ്വീകരിക്കുവാനിടയായി. 7 വർഷങ്ങൾക്ക് മുൻപ് വേറൊരു റോമൻ ചക്രവർത്തിയായ കുസ്തന്തീനോസ് എന്നവൻ അവൻ ക്രിസ്തുവ മതത്തെ തഴുവിനാൻ. താൻ കർശനമായി തന്റെ പ്രജകൾക്ക് ബൈബിൾ സൂക്ഷിക്കുവാൻ കൽപ്പന കൊടുത്തു. അവൻ തന്നുടേ പ്രജകളെല്ലാവരും വേദത്തെ പാതുകാക്കുമ്പോഴാണ് ഒരു കട്ടിലേ കൊടുത്താൻ. 305 ഡയോക്ലേഷ്യൻ ബൈബിളിന്റെ അനേക കോപ്പികൾ ചുട്ടുകരിച്ചെങ്കിൽ 312 കുസ്തന്തീനോസ് അനേക ബൈബിളിന്റെ പ്രതികൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. KP 305 വർഷത്തിലെ ഡയോക്ലേഷ്യൻ എന്നവൻ അവൻ വേദത്തെ എല്ലാം ചുട്ടരിച്ചാലും
அறியக்கூடியதான வாழ்க்கையுடைய புஸ்தக கரையும் அவனுடைய வீடும் அவன் வைத்திருந்த பிரஸ் இவைகள் எல்லாம் இன்றைக்கு ஜெனீவா பைபிள் சொசைட்டி அதை விலைக்கு வாங்கினார்கள். அவிட லட்சக்கணக்கான பைபிள் கோப்பிகள் சூட்சிச்சிருக்கிறது. அங்கே இன்றைக்கு லட்சக்கணக்கான வேதத்தின் பிரதிகள் பாதுகாக்க வைக்கப்பட்டுள்ளன. புஸ்தகங்களும் தத்துவங்களும் மண்ணோடு மண்ணு சேர்ந்தப்போ ஜீவனில்லாத்த தெய்வத்தின் வசனம் இன்னும் நிலகொள்ளுகையான. வால்டேரும் அவனுடைய புஸ்தகங்களும் அவனுடைய தத்துவங்களை எல்லாம் மண்ணோடு மண்ணாக மறைந்து விட்ட பின்பு மறைந்து விட்டாலும் ஜீவனுள்ளதான தெய்வனுடைய வேத வசனம் இந்த வேதம் இன்றைக்கும் நிலைத்திருக்கிறது. நம்முடைய நூற்றாண்டில் நடந்த மற்றொரு சம்பவம் கூட பறந்து கொண்டு ஆ விஷயம் நிறுத்தத்தை நம்முடைய நூற்றாண்டிலே சம்பவித்த வேறொரு காரியத்தையும் சொல்லி நான் இதை முடிக்கிறேன். கம்யூனிசம் ரஷ்யாவில் சக்கரிப்பட்டப்போ கம்யூனிசம் ரஷ்யாவிலே மிக அதிகமாக வலுவடைந்த பொழுது அநேக தேவாலயங்கள் சுட்டுகரிக்கப்பட்டது. அநேக தேவாலயங்கள் சுட்டரிக்கப்பட்டன. அநேக புரோகிதன்மாரே வாழினிரையாக்கி ஏராளமான ஆசாரியர்களை அவர்கள் வாளினாலே கொன்றார்கள். அநேக பைபிளின் கோப்பிகள் நசிப்பிக்கப்பட்டு அநேக வேத பிரதிகள் எல்லாம் அழிக்கப்பட்டன. கம்யூனிஸ்ட் நேதாக்கள் இப்பிரகாரம் பிரஸ்தாவிச்சு. கம்யூனிஸ்ட் தலைவர்கள் இவ்விதமாக சொன்னார்கள், தெய்வத்தை சொர்க்கத்தில் இருந்து வலிச்சு புறத்திறக்கியல், தேவனை பரலோகத்திலிருந்து இறங்கி கீழே கொண்டு வந்து அவரை ஒதுக்கிவிட்டோம் என்று சொன்னார்கள். வலிச்சு புறத்திறக்கி பரலோகத்திலிருந்து தேவனை கீழே கொண்டு வந்து அவரை புறக்கணித்திருக்கிறோம். நம்ம கண்ணின் முன்பில் தான் கண்டுதல்ல இதற்கு என்ன நடந்தது? நம்முடைய கண்கள் முன்பாக நாம் பார்த்தோம் அல்லவா? கம்யூனிசம் ரஷ்யாவில் 70 வருஷம் போலும் பூர்த்திகரிச்சில்ல. கம்யூனிசம் ரஷ்யாவிலே 70 வருஷம் கூட முழுமையாக இருக்க முடியவில்லை. சொர்க்கத்திலே தெய்வம் கம்யூனிசத்தை ரஷ்யாவில் இருந்து வலிச்சு புறத்திறக்கி தெய்வம் சொர்க்கத்தில் இன்னும் வசிக்கிறார். பரலோகத்தின் தேவன் ரஷ்யாவில் இருந்த கம்யூனிஸ்டை தான் அதிலிருந்து புறக்கணித்து விட்டார். அவர் இன்றும் பரலோகத்தில் ஜீவிக்கிறார். ஹல்லேலூயா ஹல்லேலூயா ஹல்லேலூயா. இந்த தெய்வத்தின் வசனத்தினாலே வீண்டும் கரங்களை உயர்த்தி ஹல்லேலூயா முழங்க, தேவனுடைய வசனத்துக்காக கரங்களை உயர்த்தி ஹல்லேலூயா சொல்லுவோமாக. ഞാനീ വചനത്തെ എന്റെ ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുന്നു. ഞാൻ ഇന്ന വസനത്തെ എന്നുടേ ജീവനെ പാർക്കിലും അധികമായി നേസിക്കുന്നു. ലോകത്തിലുള്ള എല്ലാറ്റിനേക്കാൾ അധികമായി ഈ ദൈവവചനത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഉലകത്തിലിരിക്കുന്ന മറ്റ് എല്ലാവറ്റിനെ പാർക്കിലും അധികമായി ഇന്ന വേദവചനത്തെ ഞാൻ വിശ്വസിക്കുന്നു. വായിക്കുവാനും പഠിക്കുവാനും പഠിപ്പിക്കുവാനും ലഭിക്കുന്ന അവസരം ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നു. ഇത് പഠിക്കുമ്പോഴാകും ഇത് ബോധിക്കുമ്പോഴാകും എനിക്ക് കിടത്തിരിക്കുന്ന സന്ദർഭങ്ങളെ എന്നുടേ ജീവിതത്തിൽ വിലയേറപ്പെട്ട സന്ദർഭങ്ങളായി ഞാൻ കരുതുകയാണ്. ഈ ദൈവവചനത്തിന് വേണ്ടി അവസാനത്തെ அதிலுள்ள அவசரம் அல்லோ இப்போ அதற்கெல்லாம் இப்பொழுது நமக்கு நேரம் இல்லை அல்லவா? பைபிள் கிளாஸுகளுக்காக நமக்கு 4 திவசங்கள் மாத்திரமே கிரமீகரிக்கும். இந்த வேத பாடங்கள் என்று சொல்லி 4 நாட்கள் தான் நமக்கு கொடுக்கப்பட்டுள்ளன. ஒரு திவசத்தை மீட்டிங்கில கூடி போயால் 1.5 மணிக்கூர் ஆயிருக்கும் லபிக்கும். ஒரு நாள் கூட்டத்தில் அதிகபட்சம் 1.5 மணி நேரம் கிடைத்தால் அதிகம்.
ഈ ബൈബിളിനെ കുറിച്ചും ബൈബിളിൽ നിന്നും ഒക്കെ വിശദമായി പഠിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എങ്ങും പോയി ചെല്ലുവാൻ സാധിക്കുകയില്ല. ഇന്ന് വേദത്തിൽ ഇരിക്കുന്ന കാര്യങ്ങളെല്ലാം വിളക്കമായി നാം പഠിക്ക ആരംഭിച്ചാൽ ഇതെല്ലാം നാം പഠിച്ച് മുടിക്ക മുടിയാതെ. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഞാൻ പോവുകയാണ്. ആകവേ നാം മികവും ദുരിതമായി എല്ലാവരെയും ചൊല്ലി മുടിക്കുന്നു. 66 പുസ്തകങ്ങൾ അടങ്ങിയ സത്യവേദ പുസ്തകത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു. 66 പുസ്തകങ്ങൾ അടങ്ങിയതാണ് ഇന്ന് പരിശുദ്ധ വേദാഗമത്തെ രണ്ടാക പിരിച്ചിരിക്കുന്നത്. പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും അറിയപ്പെടുന്നു. അതാണ് പഴയ ഏർപ്പാട് എന്നും പുതിയ ഏർപ്പാട് എന്നും അറിയപ്പെടുന്നു. നാം ഒരു വേദഭാഗം വായിച്ചത് പുതിയ നിയമത്തിലെ ഏറ്റവും ഒടുവിലത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. നാം ഇപ്പോഴത്തെ വേദ പകുതി പുതിയ ഏർപ്പാട് എന്ന പകുതിയിലെ കടൈസി പുസ്തകത്തിൽ ഇരിക്കുന്നതാണ് ഒരു വിവസനം. പുതിയ നിയമത്തിലെ മാത്രമല്ല സത്യ വേദ പുസ്തകത്തിലെ ഏറ്റവും ഒടുവിലത്തെ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. പുതിയ ഏർപ്പാട്ടിൽ മാത്രമല്ല പരിശുദ്ധ സത്യ വേദത്തിനുടേ കടൈസി പുസ്തകവും വെളിപ്പെടുത്തുന്ന വിശേഷമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവനിക്ക് സ്തോത്രം. വെളിപ്പാട് പുസ്തകത്തിൽ അധികവും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഭാവിയിൽ സംഭവിക്കാനുള്ള വിഷയങ്ങളാണ്. ഇന്ന് വെളിപ്പെടുത്തുന്ന വിശേഷത്തിൽ അധികമായി ചൊല്ലപ്പെട്ടിരിക്കുന്നത് ഇനി വരും കാലത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ. ഈ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് ഭാവി എന്തായിരിക്കും. ഇന്ന് നാട്ടിൽ എല്ലാ മനുഷ്യരും അറിയുമ്പോഴാണ് വരുമ്പോൾ ഒരു കാര്യം എതിർകാലം എപ്പി ഇരിക്കും എന്നതാണ്. ഈ ഭൂമിയുടെ ഭാവി എന്തായിരിക്കും. ഇന്ന് ഭൂമിയുടെ വരുംകാലം എപ്പി ഇരിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ രാജ്യങ്ങളുടെ ഭാവി എന്തായിരിക്കും. ഇപ്പോഴത്തെ കാണപ്പെടക്കൂടിയ രാജ്യങ്ങളുടെ വരുംകാലം എപ്പി ഇരിക്കാൻ പോകുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തിന്റെ ഭാവി എന്തായിരിക്കും. ഇന്നേക്ക് ഉലകത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തിന്റെ എതിർകാലം എപ്പി ഇരിക്കാൻ പോകുന്നത്. പകൽ നമുക്ക് പ്രകാശം തരുന്ന സൂര്യന്റെയും രാത്രിയിൽ നമുക്ക് കുളിർ വെളിച്ചം നൽകുന്ന ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ഭാവി എന്തായിരിക്കും. പകലിലെ നമുക്ക് വെളിച്ചത്തെ തരക്കൂടിയതാണ് സൂര്യൻ. ഇരവിലെ കുളിരുന്ന വെളിച്ചത്തെ തരുന്ന ചന്ദ്രൻ നക്ഷത്രങ്ങൾ ഇവയുടെ എതിർകാലം എന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവനിക്ക് സ്തോത്രം. ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന ഒരൊറ്റ പുസ്തകവും വേദപുസ്തകം ഒഴികെ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ കേൾവികൾക്കും തെളിവാക തിട്ടവട്ടമാണ് ബദലി ചൊല്ലക്കൂടിയ ഒരേ പുസ്തകം ഇന്ന് വേദപുസ്തകം അല്ലാമൽ വേറെ പുസ്തകങ്ങൾ ഇന്ന് ഉലകത്തിലേ ഇല്ലേ. സത്യ വേദപുസ്തകത്തിൽ പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ ഭാവിയെ സംബന്ധിച്ച് വ്യക്തമായി പ്രസ്താവിക്കുന്നു. സത്യ വേദപുസ്തകത്തിൽ വിശേഷമാണ് വെളിപ്പെടുത്തുന്ന വിശേഷത്തിൽ വരുംകാലത്തെ പറ്റി തെളിവാക ചൊല്ലപ്പെട്ടുള്ളന. ആദ്യമായി വെളിപ്പാട് പുസ്തകത്തെ കുറിച്ച് ചുരുക്കം ചില വാക്കുകൾ ഓർപ്പിച്ചുകൊള്ളാം. മുതലാവതാക ഇന്ന് വെളിപ്പെടുത്തുന്ന വിശേഷത്തെ പറ്റി ചുരുക്കമാക ഒരു ചില കാര്യങ്ങളെ ചൊല്ല വരുമ്പോൾ 96-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ യോഹന്നാൻ അപ്പോസ്തോലനാൽ പത്മോസ് ദ്വീപിൽ വെച്ച് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. കിപി 90-96 വരെയുള്ള ഇടപെട്ട കാലങ്ങളിൽ പത്മോസ് ദ്വീപിലെ യോഹന്നാൻ അപ്പോസ്തലനു കിടക്കുന്നതാണ് വെളിപ്പെടുത്തുകളെല്ലാം എഴുതപ്പെട്ട പുസ്തകം തന്നെ ഇന്ന പുസ്തകം. അന്ന് റോമൻ കൈസറായിരുന്ന ഡൊമീഷ്യൻ കൈസറിനാൽ പത്മോസ് ദ്വീപിലേക്ക് യോഹന്നാൻ അപ്പോസ്തോലൻ നാട് കടത്തപ്പെടുകയുണ്ട്. അതിലേക്ക് റോമർ ക്രായരായതാണ് ഡൊമീഷ്യൻ എന്നിവരാലെ പത്മോസ് ദ്വീപിലേക്ക് അവൻ നാട് കടത്തപ്പെട്ട. ഈജിയൻ കടലിലുള്ള ഒരു ചെറിയ ദ്വീപാണ് പത്മോസ്. ഈജിയൻ കടലിലിരിക്കുന്നതാണ് ഒരു ചെറിയ ദ്വീപ് താണ് ഇന്ന് പത്മോസ് ദ്വീപ്. ഈ വെളിപ്പാട് പുസ്തകം എഴുതുവാൻ ഉണ്ടായ പശ്ചാത്തലം ചുരുക്കമായി പറയട്ടെ. ഇന്ന് വെളിപ്പെടുത്തുന്ന വിശേഷത്തെ എഴുതുമ്പോഴാണ് അത് അവശ്യത്തെ ചുരുക്കമായി നാം ചൊല്ലുകേ. ഭയങ്കരമായ കുറ്റവാളികളെ നാട് കടത്തുന്ന ഒരു ചെറിയ ദ്വീപാണ് പത്മോസ്. മികവും മോശമായ കുറ്റവാളികളെ നാട് കടത്തക്കൂടിയതാണ് അന്ത ദ്വീപ് താൻ പത്മ ദ്വീപ്. പത്മോസ് ദ്വീപ് ഇന്നുമുണ്ട്, പക്ഷേ പത്മോസ് എന്നുള്ള നാമത്തിലല്ല അറിയപ്പെടുന്നതെന്ന് മാത്രം. പത്മ ദ്വീപ് ഇപ്പോഴും ഇരിക്കുന്നത്, ആനാൽ ഇപ്പോഴും അതിന്റെ പേർ പത്മ ദ്വീപ് എന്നതല്ല. ദൈവവചനം അറിയിച്ചു എന്നുള്ള കുറ്റത്താൽ യോഹന്നാൻ അപ്പോസ്തോലൻ തടവിലാക്കപ്പെടുകയുണ്ടായി. ദൈവനുടേ വസനത്തെ അറിവിത്ത കുറ്റത്തിനാണ് യോഹാൻ അപ്പോസ്തലൻ ഇവിധമായ അവൻ കുറ്റവാളിയാക്കപ്പെട്ട. ഡൊമീഷ്യൻ കൈസർ തന്നെ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തി. ഡൊമീഷ്യൻ അവരെ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തിനാർ. ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു പത്മോസ് ദ്വീപിലുള്ളത്. പത്മോസ് ദ്വീപിലിരുന്നതാണ് സൂഴ്നിലകൾ മികവും ഭയത്തെ ഉണ്ടാക്കക്കൂടിയവരായിരുന്നു. 20 മൈൽ ചുറ്റളവുള്ള ഒരു ചെറിയ ദ്വീപ്. അത് 20 മൈൽ ചുറ്റളവുള്ള ഒരു ദ്വീപ്. അവിടെ പ്രകൃതി സൗന്ദര്യം കണ്ട് ആസ്വദിക്കുവാനൊന്നുമില്ല. അങ്ങേ ഇയർക്കയാക നാം സാർന്നു കൊള്ളക്കൂടിയ എന്ത് വസതികളും സൂഴ്നിലകളും ഇല്ല. അവിടെ ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങളും കരിമ്പനകളും മാത്രം. പലയിടങ്ങളിലെ പാറക്കൂട്ടങ്ങൾ പാറകൾ കാണപ്പെട്ടന്. കരിമ്പനകൾ പനകൾ അങ്ങേ ചില കറും പനൈമരങ്ങളും ഇരുന്നന. ദൈവത്തിന് സ്തോത്രം. ദൈവനക്ക് സ്തോത്രം. പനിക്ക് മുൻപേ നാട് കടത്തപ്പെട്ട അനേക കുറ്റവാളികളുടെ മൃതശരീരവും അസ്ഥി കഷ്ണവും അവിടെ ചിതറിക്കിടപ്പുണ്ട്. തനക്ക് മുൻപാകെ വിധമായ നാട് കടത്തപ്പെട്ട പിൻപ് അങ്ങ് മരിച്ചു പോണതാണ് അനേക കുറ്റവാളികളുടെ
തന്റെ ശരീരത്തിന്റെ ബലം ക്ഷയിച്ചിരിക്കുന്നു. തന്റെ ശരീരത്തിൻ ബലൻ ഒടുങ്ങിപ്പോയിരുന്നത്. കൈകാലുകൾ ആരോഗ്യം കുറഞ്ഞിരിക്കുന്നു. കൈകാലുകളെല്ലാം ആരോഗ്യം കുറയുന്നത് തളർന്നു പോയിരുന്നു. നട്ടെല്ലിന്റെ ബലം ക്ഷയിച്ചിരിക്കുന്നു. മുൻകരമ്പിൽ ബലനില്ലാതെപടി ബലവീനപ്പെട്ടിരുന്ന മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ള ഒരു പ്രത്യേക അവസരം. മറ്റവരുടെ തനക്ക് ഉദവി ചെയ്യക്കൂടിയതാണ് ഒരു നിലമയിലാണ് അവർ കാണപ്പെട്ട. ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുക്കുവാൻ കൂട്ട സഹോദരങ്ങൾ ആരുമില്ല. ഒരു കപ്പ് തണ്ണീർ എടുത്തു കൊടുക്കുന്നതിന് ഉടൻ സഹോദരങ്ങൾ ഒരുവരുമില്ല. കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ സഹ സുവിശേഷ പ്രവർത്തകരോ വിശ്വാസികളോ ഇല്ല. തന്നോട് ചേർന്ന് ജപിക്കുമ്പോഴാണ് സുവിശേഷ ഊഴിയക്കാരോ വിശ്വാസികളോ കിടയാതെ. ഏതെങ്കിലും ദൈവത്തിന്റെ വചനം പറഞ്ഞ് ധൈര്യപ്പെടുത്തുവാൻ ഒരു വ്യക്തി അവിടെ ഇല്ല. ദൈവനുടേ വസനത്തെ ചൊല്ലി ധൈര്യപ്പെടുത്തക്കൂടിയ ഒരാളും അങ്ങെ ഇല്ല. ആകെ കൂടെ ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം. ഇവിധമാ ഭയപ്പെടുത്തക്കൂടിയതാണ് ഒരു സൂഴ്നില. പ്രിയ ദൈവമക്കളെ ഞാൻ ചോദിക്കട്ടെ, ഇപ്രകാരം ഒരു അന്തരീക്ഷത്തിൽ നിങ്ങൾ തനിയെ അകപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? അരുമയാണ് ദൈവനുടേ പിള്ളകളെ, ഞാൻ ഉള്ള ഒരു കേൾവി കേൾക്കുക. ഇപ്പിപ്പെട്ടതാണ് ഒരു ഭയങ്കരമായ സൂഴ്നിലയിൽ നിങ്ങൾ തനിമയാ കാണപ്പെട്ടാൽ നിങ്ങൾ എന്നെ ചെയ്യുന്നത്? സാഹചര്യങ്ങളുടെ മധ്യം മുട്ടുമടക്കുവാൻ ആ ദൈവത്തിന്റെ ഭക്തൻ തയ്യാറായില്ല. അന്ത സൂഴ്നിലകൾ മത്തിയിലെ തന്നുടേ മുഴങ്ങാളെ മടക്ക അവർക്ക് അവർ തയ്യാറായില്ല. അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ മുൻപാകെ പരാജയപ്പെടുവാൻ ആ ദൈവത്തിന്റെ അപ്പോസ്തോലൻ തയ്യാറായില്ല. സൂഴ്നിലകൾ മത്തിയിലെ മുറയിടുമ്പടിയാക അവർ തയ്യാറാകില്ലേ. കർത്തൃ ദിവസത്തിൽ തൻ ആത്മാവിൽ വായിക്കുന്നു. കർത്തരുടെ നാളിൽ അവർ ആവിക്കുള്ളാനാർ എന്ന് നാം പഠിക്കുന്നു. താൻ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടപ്പോൾ ഇതാ ഒരു തേജോ രൂപം തന്റെ മുൻപാകെ പ്രത്യക്ഷപ്പെടുന്നു. അവർ പരിശുദ്ധാവിനാൽ നിറമിനപ്പെടുക ഒരു മഹിമയുള്ളതാണ് ഒരു രൂപമുടിയ ഒരുവർ തനക്ക് മുൻപാകെ വന്ന. സൂര്യനെ പോലെ പ്രകാശിക്കുന്ന മുഖത്തോടുകൂടെ. അവർ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന മുഖമുടിയവരായിരുന്ന. നല്ലതുപോലെ വെളുത്ത് നരച്ച തലമുടിയോടുകൂടെ. അവർ മികവും വെളുത്ത് വെണ്മയാണ് പക്ഷിയെ പോലെ നരച്ച തലമുടിയുടൻ. മാറത്ത് പൊൻകച്ച കെട്ടിയവനായി. മാറുപിറകെ പൊൻകച്ച കെട്ടിയവരായി. വെള്ളം നിലയങ്കി ധരിച്ചവനായി. നിലയങ്കി ധരിച്ചവരായി. കാൽ ഉലയിൽ ചുട്ടുപഴപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യമായി. ഉലൈക്കലത്തിൽ കായന്റെ പ്രകാശമാണ് വെങ്കലം പോന്ന പാദങ്ങളെ ഉടയവരായി. ഒരു തേജോ രൂപം അവന്റെ മുൻപേ മുമ്പിലേക്ക് നടന്നു വരുന്നു. ഇതോ മഹിമയുള്ള അവർ ഒരു രൂപമുടിയ ഒരുവർ അവർ മുൻപാകെ നടന്നു വരുന്നത്. യോഹന്നാനൊന്ന് നോക്കിക്കാണും. ഞാൻ യോസിക്കുന്ന യോവാൻ അവരെ പാർത്തിരുപ്പാ. ഒന്നുകൂടെ തുറച്ചു നോക്കിക്കാണും. അതെ നന്നാ ഉറ്റ് പാർത്തിരുപ്പാ. ദൈവത്തിന് സ്തോത്രം. ദൈവനക്ക് സ്തോത്രം. ഇത് തന്റെ കർത്താവായ യേശുവാണെന്ന് താൻ തിരിച്ചറിഞ്ഞു. ഇത് തന്റെ കർത്താവായ യേശു എന്ന് അവർ വിളങ്ങിക്കൊണ്ട. വിചാരിക്കാണ് യേശു ഇപ്രകാരം പറഞ്ഞതാണ്. ഞാൻ നിനക്കുകയും യേശു ഇവിധമാക എന്റെ അടുക്കൽ കടന്നു വരുവാൻ എനിക്ക് റോമൻ കൈസറുടെ പാസ്പോർട്ട് വേണ്ട. അവർ ചൊല്ലിയിരുപ്പാർ യോവാൻ അപ്പോസ്തലനെ ഉന്നതത്തിലെ വരുവതിക്ക് അന്ത റോമൻ റായരുടെ പാസ്പോർട്ട് എനിക്ക് തേവയില്ലേ. റോമൻ ചക്രവർത്തിയുടെ വിസ എനിക്ക് വേണ്ട. റോമൻ ചക്രവർത്തിയുടെ വിസ എനിക്ക് തേവയില്ലേ. ഞാനിതാ നിന്റെ അടുക്കൽ കടന്നു വന്നിരിക്കുന്നു. ഞാനിതോ ഉന്നതത്തിലെ വന്നിരിക്കേൻ. സാഹചര്യങ്ങളുടെ മധ്യേ ഏകരായി അകപ്പെടുന്ന പ്രിയ ദൈവമക്കളെ, പലവിധമാണ് ഇപ്പിടിപ്പെട്ട സൂഴ്നിലകൾ തനിമയാക ചിക്കിക്കൊള്ളുക അരുമയാണ് ദൈവനുടേ പിള്ളേരെ. നേരിടുന്ന ശോധനകളുടെ മധ്യേ പരാജയപ്പെടാതെ ധൈര്യമായി നിൽക്കുമെങ്കിൽ നിങ്ങളുടെ സമീപേ കടന്നു വരുന്ന ഒരു കർത്താവുണ്ട്. ജീവിതത്തിലെ വരുന്ന ശോധനകൾ നിമിത്തമാക സോർന്നു പോകാമൽ നിങ്ങൾ തനിമയായി നിർത്തീർ എന്നാൽ ഉങ്ങളത്തിലെ നെരുങ്ങി വരുന്ന ഒരു കർത്തരിക്കാർ. യേശുവിന് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഒരു ഗവൺമെന്റിന്റെയും അനുവാദം വേണ്ട. യേശു ഉങ്ങൾക്ക് അടുക്കൽ വരുവതർക്ക് എന്ത് അരസാംഗത്തിന് അനുമതിയും തേവയില്ല. ഒരു ഗവൺമെന്റിന്റെ പാസ്പോർട്ടോ വിസയോ ആവശ്യമില്ല. എന്ത് അരസാംഗത്തിനുടേ പാസ്പോർട്ട് വിസയോ ഒന്നും അവർക്ക് ആവശ്യമില്ല. നിലവിളിക്കുന്ന തന്റെ ജനത്തിന്റെ മധ്യേ ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും കടന്നു വരുന്നവരാണ് നമ്മുടെ യേശു. അവരെ നോക്കി
दिव्य सान्निध्यत्तिनायि वीण्डुम् करंगले उयर्त्ति ओरु हल्लेलूय मुझे पद्मोस् द्वीपिल एकनायि अगप्पेट्ट योहन्नान अपोस्तोलन संक्षिप्त रूपम चुरुक रूपम पश्चात दर्शन आरवाल दर्शन अध्ययन आवर्तन अधिकारेबिल अध्ययन जीव वृक्ष जीव जल नदी वर्षय मनसाक्षी युगम दैवत्तिल निन्न विदूरम
ഭ്രഷ്ടനായിപ്പോയ മനുഷ്യൻ സ്വന്തം മനസ്സാക്ഷിക്ക് ഒത്തവണ്ണം ദൈവത്തെ തേടുകയും ആരാധിക്കുകയും ചെയ്തു വന്ന കാലഘട്ടം. ദേവനെ വിട്ട് ദൂരമായി പോയ മനുഷ്യൻ തന്നെ മനസ്സാക്ഷിക്ക് ഏറ്റപടി ദേവനെ തേടുകയും ആരാധിക്കുകയും ചെയ്തതാണ് കാര്യങ്ങൾ. നാലാമത്തെ യുഗമാണ് ന്യായപ്രമാണ യുഗം. നാലാമത് കാലം താൻ ന്യായപ്രമാണ കാലം. മനസ്സാക്ഷി യുഗം മോശയ്ക്ക് സീനായ് മലയിൽ വെച്ച് ന്യായപ്രമാണം കൊടുക്കുന്നതോടുകൂടെ അവസാനിക്കും. മനസ്സാക്ഷിയൻ കാലം സീനായ് മലയിൽ അടിവാരത്തിൽ മോശയ്ക്ക് ദേവൻ ന്യായപ്രമാണങ്ങളെ കൊടുത്ത അന്ത കാലത്തോട് മുടിവടുകിറது. സീനായ് മുതൽ ന്യായപ്രമാണ യുഗം ആരംഭിക്കുന്നു. സീനായ് മല അടിവാര അന്ത നാളിലിരുന്ന് ന്യായപ്രമാണ കാലം ആരംഭിക്കുന്നത്. ന്യായപ്രമാണ യുഗത്തിന്റെ അവസാനം യോഹന്നാൻ സ്നാപകനോടുകൂടെയാണ്. ഇന്ന് ന്യായപ്രമാണ കാലത്തിൽ മുടിവ് യോഹാൻ സ്നാനകൻ കാലത്തോട് മുടിവടുകിറது. അഞ്ചാമത്തെ യുഗമാണ് സങ്കലന യുഗം. ഐന്താമത് യുഗം താൻ ഇടയ്ക്കൂടെ ഇടകലർന്ന് പ്രവർത്തിച്ച കാലഘട്ടം. ഇന്ന് കാലത്തിൽ താൻ യോഹാൻ സ്നാനകനും കർത്താവായ യേശു ക്രിസ്തുവും ഇടപെട്ടതാണ് കാലങ്ങൾ. അല്ലെങ്കിൽ കൃപയും ന്യായപ്രമാണവും ഒരുമിച്ച് പ്രവർത്തിച്ച കാലം. അല്ലത് കൃപയും ന്യായപ്രമാണവും ഒന്നാകെ ഇണ ക്രിയ ചെയ്ത കാലങ്ങൾ. സങ്കലന യുഗത്തിന്റെ അവസാനത്തിൽ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി. ഇന്ന് ഇടപെട്ട കാലത്തിന് മുടിവിലേതാൻ കർത്താവായ യേശു ക്രിസ്തു മനുകുലത്തിനുടിയ രക്ഷിപ്പുക്കാക കൽവാരിയിലെ ബലിയാക തന്നെ ഒപ്പിട്ടു. കൽവാരിയിൽ മരിച്ച ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കം ചെയ്യുന്നു. കൽവാരിയിൽ മരിച്ച യേശുവെ സിലുവയിൽ അവർ കല്ലറയിൽ അടക്കം ചെയ്തു. മൂന്നാം നാളിൽ റോമന്റെ മുദ്രയെ പൊട്ടിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നു. മൂന്നാം നാളിൽ റോം അരസാംഗത്തിനുടിയ അന്ന മുദ്രയെ ഉടൈത്തുകൊണ്ട് യേശു മരിച്ചവരിൽ ഉയരോട് എളിമിനാർ. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു 40 ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്നു. ഉയർത്തെഴുന്ന ക്രിസ്തു 40 നാട്ടിൽ അളവും തമ്മുടെ ശിഷ്യർക്ക് പ്രത്യക്ഷമാണ്. 40-ാമത്തെ ദിവസം ശിഷ്യന്മാരെ അനുഗ്രഹിക്കയിൽ ഒലുമലയിൽ നിന്ന് താൻ സ്വർഗാരോഹണം ചെയ്യുന്നു. 40-ാമത് നാളിൽ നമ്മുടെ ശിഷ്യരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലെ ഒലിവുമലയിലിരുന്ന് അവർ പരത്തു കയറി പോനാർ. പിതാവിന്റെ വലഭാഗത്തേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു പരിശുദ്ധാത്മാവ് എന്ന വാക്തത്വ വിഷയം വാങ്ങി കാത്തിരുന്ന 120 പേരുടെ മേൽ അയക്കുന്നു. പിതാവിൻ വലതു പാർശ്വത്തേക്ക് ഏറി ചെന്ന കർത്താവ് യേശു ക്രിസ്തു വാക്തത്വം ചെയ്യപ്പെട്ടതാണ് പരിശുദ്ധാവിയെ വാങ്ങി കാത്തിരുന്നതാണ് മേൽവീട്ടിൽ 120 പേർ മേൽ അതെ അനുപ്പിനാർ. പരിശുദ്ധാത്മാവ് ഭൂമിയിൽ ഇറങ്ങുന്നതോടുകൂടെ ആറാം യുഗം ആരംഭിക്കും. ഭൂമിയിൽ ഇറങ്ങുന്നതോടുകൂടെ ആറാമത് കാലം ആരംഭിക്കും. ആറാമത്തെ യുഗമാണ് കൃപായുഗം. ആറാമത് കാലം താൻ കൃപയൻ കാലം. നാം ഇന്ന് ജീവിക്കുന്നത് കൃപായുഗത്തിലാണ്. നാം ഇപ്പോഴത് ജീവിപ്പത് കൃപയൻ കാലത്തിൽ. കൃപായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ നാം വന്നെത്തിയിരിക്കും. കൃപയൻ കാലത്തിൻ കടൈസി വേളയിൽ തന്നെ നാം ഇപ്പോഴത് വന്നിരിക്കോ. ആറ് മുതലുള്ള യുഗങ്ങളോട് ബന്ധപ്പെടുത്തി ഭാവിയിൽ സംഭവിക്കാനുള്ള വിഷയങ്ങൾ ചുരുക്കമായി നിങ്ങളോട് പ്രസ്താവിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ആറ് കാലങ്ങൾക്ക് ഉൾപ്പെട്ടതാണ് കാര്യങ്ങളോട് ഇനി സംബോധൻ. ആറാം കാലത്തിലിരുന്ന് മറ്റു മീതിയുള്ള കാലങ്ങളിൽ നാട്ടിൽ നടക്ക പോകുന്നതാണ് ഇനി സംഭവിക്ക പോകുന്ന കാര്യങ്ങളെ ഉങ്ങൾക്ക് ചുരുക്കമാക നാൻ ചൊല്ല വരുമ്പോ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവനക്ക് മഹിമ ഉണ്ടാകട്ടെ. ഇപ്പോൾ ആറാമത്തെ യുഗമായ കൃപായുഗത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വന്നിരിക്കുകയാണ്. നാമിപ്പോഴത് ആറാമത് കാലമാകിയ കിരുവയൻ കാലത്തിൽ കടൈസിയിലെ വന്നിരിക്കോ. ആസന്ന ഭാവിയിൽ താമസം വിന നടക്കുവാൻ പോകുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഭവം വരപ്പോകുന്നതാണ്. നാട്ടിൽ താമസമില്ലാമൽ നടക്കപ്പോകുന്നതാണ് ഒരു മുഖ്യമായ സംഭവം. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വീണ്ടും വരവാണ്. അതുതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മറുപടിയുമായ വരവക്കൂടിയ രണ്ടാം വരവ്. കൃപായുഗത്തിന്റെ അവസാന തിങ്കൾ യേശു ക്രിസ്തു മടങ്ങി വരും. ഇന്ന് കൃപയൻ കാലത്തിൽ കടൈസിയിലെ യേശു ക്രിസ്തു തിരിഞ്ഞു വരുവാർ. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് എന്നുള്ള വിഷയം ഇന്ന് ദൈവജനങ്ങളിൽ പോലും സംശയമുളവാക്കുന്ന ഒരു വിഷയമായി തീർന്നിരിക്കുക. യേശു ക്രിസ്തുവിൻ വരുക എന്നുള്ളതാണ് വിഷയം. ഇന്ന് നാട്ടിൽ ദൈവരുടെ ജനങ്ങൾക്കുള്ളേ പല സന്ദേഹത്തെ ഉണ്ടാക്കക്കൂടിയ വിഷയമായിരിക്കുന്നത്. ഏതാണ്ട് 1900-ൽ പരം വർഷങ്ങളായില്ലേ ഇത് പറയുവാൻ തുടങ്ങിയിട്ട്? ഇതുവരെ വന്നില്ലല്ലോ. ഇന്ന കാര്യത്തെ ചൊല്ല ആരംഭിച്ച് 1900-ൽ അധികമാണ് വർഷങ്ങൾ ആകിവിട്ടന്. എന്നാലും അവർ ഇന്നും വരവില്ലയേ. നാം ആണെങ്കിൽ പറയും, എന്റെ ഓർമ്മയായ നാൾ മുതൽ യേശു വരുന്നു വരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു, നാം വരെ വന്നിട്ടില്ല. നാം എന്നെ ചൊല്ലും, എനിക്ക് ഞാറോ ഇരിക്കുന്ന നാളിലിരുന്നേ യേശു വരപ്പുകാർ എന്ന് കേട്ടുകൊണ്ടേ ഇരിക്കേൻ. എന്നാൽ വരവില്ലേ. അന്നും പ്രസംഗിച്ച ദൈവദാസന്മാർ ഇത് അവൻ അടുക്ക വാതിൽക്കലായിരിക്കുന്നു എന്നാണ് പ്രസംഗിച്ചത്. അടുത്ത ദിവസം തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ വന്നില്ല. അന്നേക്ക് പ്രസംഗിച്ച ദൈവരുടെ ഊഴിയർ ഇതോ അവർ വാസപ്പടിയിൽ വന്നുവിട്ടാർ എന്ന് ചൊന്നാർകൾ. ആണെങ്കിൽ നാൾ അടുത്ത നാളിൽ വരുവാർ എന്ന് എതിർപ്പാർത്തു കൊണ്ടിരുന്നോ. ആണാൽ ഇതുവരെയിലും വരവില്ലേ. ഒരിക്കൽ യേശുവിന്റെ വീണ്ടും വരവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു വിശ്വാസി തന്നെ പറഞ്ഞതാണ്, എത്രയോ വർഷങ്ങളായി ഞാനിത് കേൾക്കുന്നു, ഇനി വരുമോ ഇല്ലയോ എന്ന് ദൈവത്തിന് അറിയാം. ഒരു മുറി യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരികയെ പറ്റി ഒരു വിശ്വാസിനടുത്തിലെ പേശിക്കൊണ്ടിരുന്നപ്പോൾ അവർ ചൊന്നാർ, എത്രയോ വർഷങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എവളോ നാട്ടിലാകിവിട്ടത്, ഇനി വരുവാറേ ഇല്ലയോ ആണ്ടവർക്ക് തന്നെ തരും. ദൈവജനങ്ങളിൽ പോലും യേശുവിന്റെ വീണ്ടും വരവിലുള്ള വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം. ദൈവരുടെ ജനങ്ങൾക്കുള്ളേ
இயேசு கிறிஸ்துவின் இரண்டாம் வருகையை பற்றிய விசுவாசம் இந்த நாட்டில் குறைந்து கொண்டிருக்கிறது. தெய்வத்திலும் சோத்திரம், தேவனுக்கு சோத்திரம். வேத புஸ்தகத்தை வளர பிராதியம் நல்கி பிரஸ்தாவிச்சிருக்கிற ஒரு விஷயமான இயேசுவின் மீண்டும் வர. வேதத்திலே மிகவும் முக்கியப்படுத்தி சொல்லப்பட்டிருக்கிற ஒரு விஷயம்தான் இயேசுவினுடைய மறுபடியுமாக வருகிற இரண்டாம் வருகை. தெய்வஜனத்தின் ஏற்றவும் பிரதானப்பட்ட ஒரு விஷயமான வீண்டெடுப்பு என்னுள்ளது. பைபிளில் பிரஸ்தாவிச்சிருக்கிற வீண்டெடுப்பு தேவனுடைய ஜனங்களுடைய மிகவும் முக்கியமான ஒரு காரியம் என்னவென்றால், வேதத்தில் சொல்லப்பட்டிருக்கிறதான மீட்பு. வீண்டெடுக்கப்பட்ட ஜனத்தின் ஏற்றவும் பிரதானப்பட்ட பிரத்தியாசியான இயேசுவின் மீண்டும் வரவு. மீட்கப்பட்ட ஜனங்களுடைய மிகவும் முக்கியமான ஒரு நம்பிக்கைதான் இயேசு கிறிஸ்துவின் வருகை. இயேசு கிறிஸ்துவின் மீண்டும் வரவு என்று பறையின்றது ஒரு கெட்ட கதை அல்ல, அது ஒரு யதார்த்தம் தானே. இயேசு கிறிஸ்துவின் இரண்டாம் வருகை என்று சொல்வது ஒரு கட்டுக்கதை அல்ல, அது மெய்யான ஒரு சத்தியம். வேத புஸ்தகத்தில் பல பாகங்களில் வளர ஊன்னல் கொடுத்து பரிசுத்தாவி இதை ரேகப்படுத்தியிருக்கிறது. வேதத்திலே பல இடங்களிலே இதை பற்றி ஓமையாக பரிசுத்தாவியானவர் வெளிப்படுத்தியிருக்கிறார். கிறிஸ்துவினை குறித்த 333 பிரவசனங்கள் உண்டு பைபிளில். வேதத்தில் இயேசு கிறிஸ்துவை பற்றி 333 தீர்க்க தரிசனங்கள் உள்ளன. அவன் சரீரத்தில் உள்ள ஆ லோகத்தில் பிரத்யட்சதையோடு கூட 109 பிரவசனங்கள் நிறைவேறி கழிஞ்சு. கர்த்தராக இயேசு கிறிஸ்து சரீரத்திலே இந்த பூமியிலே வெளிப்பட்ட பொழுது அதை பற்றி 109 தீர்க்க தரிசனங்கள் நிறைவேறிவிட்டன. 333 பாக்கி பிரவசனங்கள் இயேசுவின் மீண்டும் வரவினோடு அனுபந்திச்சு நடக்கின்றன. 333 தீர்க்க தரிசனங்களிலே இன்னும் நிறைவேறாமல் இருக்கிற மீதியான தீர்க்க தரிசனங்கள் எல்லாம் அவருடைய வருகையோடு சம்பந்தப்பட்ட காரியங்கள். அப்போஸ்தலனாகிய பவுலோஸ் தன்னை 50 பெரும் பிராவசியம் இயேசுவின் மடங்கி வரவினை குறித்து தன்னை லேகனங்களில் ஓர்ப்பிச்சிட்டுண்டு. அப்போஸ்தலனாகிய பவுல் தன்னுடைய நிருபங்களில் 50 அதிகமாக கர்த்தராகிய இயேசு கிறிஸ்துவின் வருகையை பற்றி 50 முறைக்கு அதிகமாக சொல்லியிருக்கிறார். புதிய நியமத்தில் 21:5 ஒரு வாக்கியம் இயேசு கிறிஸ்துவின் மடங்கி வரவினை குறித்து பிரதிபாதிக்கின்றதா. புதிய ஏற்பாட்டில் இருக்கிறதான எல்லா வசனங்களையும் 25 வசனங்களுக்கு ஒரு முறை இயேசு கிறிஸ்துவின் வருகையை பற்றி சொல்லியிருக்கிறது. பைபிள் முழுவதாக எடுத்தால் இயேசுவின் 1 பிரத்யட்சதையை குறித்து 1 பிராவசியம் பிரஸ்தாவிச்சிட்டுண்டெங்கில் 2 வரவினை குறித்து 8 பிராவசியம் பறஞ்சிட்டுள்ள முழு வேதத்தை நாம் ஆராய்ந்து பார்க்கும் பொழுது இயேசு கிறிஸ்து முதலாவது வந்ததை பற்றி ஒரு முறை சொல்லியிருக்கும் என்றால் அவருடைய 2 வருகையை பற்றி 8 முறை சொல்லியிருக்கிறது. 50 பல பிராவசியம் ஒருங்கி இருப்பான் பரிசுத்தாவி பிரபோதிப்பிக்கிறது. பரிசுத்தாவியானவர் 50 முறைக்கும் அதிகமாக ஆயத்தமாயிருக்க வேண்டும் என்று அவர் உணர்த்தி கொண்டிருக்கிறார். புதிய நியமத்திலே 260 அத்தியாயங்களில் 318 பிராவசியம் மடங்கி வரவினை குறித்து பிரஸ்தாவிக்கிறது. புதிய ஏற்பாட்டில் உள்ள 260 அதிகாரங்களில் 318 முறை அவருடைய 2 வருகையை பற்றி சொல்லியிருக்கிறது. தெய்வ வசனத்தை ரத்தத்தால் உள்ள வீண்டெடுப்பினை குறித்து பறையினேக்காள் அதிகம் இயேசுவின் மடங்கி வரவினை குறித்து பறஞ்சிட்டுண்டு. தேவனுடைய வசனத்தில் ரத்தத்தினால் உண்டாகிறதான மீட்பை பார்க்கலும் அதிகமாக இயேசுவின் வருகையை முக்கியப்படுத்தி சொல்லியிருக்கிறது. ஜலஸ்நானத்தை குறித்து பறையினேக்காள் அதிகம் இயேசுவின் மீண்டும் வரவினை குறித்து பறஞ்சிருக்கிறது. தண்ணீர் ஞான ஸ்நானத்தை பற்றி சொல்வதற்கு சொன்னதுக்கு அதிகமாக அவருடைய வருகையை பற்றி சொல்லியிருக்கிறது. இயேசுவின் மீண்டும் வரவு ஒரு கட்டுக்கதை அல்ல, யதார்த்தியமான இயேசு கிறிஸ்துவின் மறுபடியுமாக அவர் 2 வருகை ஒரு கட்டுக்கதை அல்ல, அது உண்மையான ஒரு விஷயம். நம்முடைய இயேசு மீண்டும் வரும் அது சத்தியம் தானே. நம்முடைய இயேசு மறுபடியும் வருவார் அது சத்தியம் தான். நம்முடைய இயேசு வரும் என்று விசுவாசிக்கிறவர் கரங்களை உயர்த்தி அல்லேலூயா சொல்லுங்கள். இயேசு வருவார் என்று விசுவாசிக்கிறவர்கள் கைகளை உயர்த்தி அல்லேலூயா சொல்லுங்கள். சம்சயமுள்ளவராரும் கை பொக்கண்ட 100% விசுவசிக்கிறவர் கை முழுவதாய் பொக்கி சக்கரியோடு 3 அல்லேலூயா பறஞ்சாட்டே. சந்தேகம் உள்ளவர்களை ஒன்று சொல்ல வேண்டாம், முழு நிச்சயம் உள்ளவர்கள் கைகளை உயர்த்தி சத்தமாக 3 அல்லேலூயா சொல்லுங்கள். வெறுமையாக சொல்லவில்லை, அதற்கு அநேக ஆதாரங்கள் உள்ளன. 6 வித சாட்சியங்கள் பைபிளில் இயேசுவின் மீண்டும் வரவினை குறித்து தெளிவாகி நிரப்புவானுண்டு. இயேசு கிறிஸ்துவினுடைய 2 வருகையை பற்றி ஆதாரமாக நிரூபிப்பதற்கு வேதத்தில் 6 விதமான சாட்சிகள் சொல்லியுள்ளன. 1 பழைய நியம பிரவாசகன்மாருடைய சாட்சியங்கள். 1 பழைய ஏற்பாடு தீர்க்கதரிசிகள் சொன்ன சாட்சி. தெய்வத்தின் சோத்திரம், தேவனுக்கு சோத்திரம். 1 பத்திரம் 1:10-11 வாக்கியங்கள் வாய்க்கும்போ பெத்ரோஸ் அப்போஸ்தலன் இப்பிரகாரம் பறையும். 1 பேதுரு 1:10 11 வசனங்களை படிக்கும் பொழுது பேதுரு அப்போஸ்தலன் இப்படி சொல்கிறார், வாய்க்காம் உங்களுக்கு உண்டான திருவையை குறித்து தீர்க்கதரிசிகள் இந்த ரட்சிப்பை குறித்து கருத்தாய் மறைந்து பரிசோதனை பண்ணினார்கள். தங்களில் உள்ள கிறிஸ்துவின் ஆவியானவர் கிறிஸ்துவுக்கு உண்டாகும் பாடுகளையும் அவர்களுக்கு பின்வரும் மகிமைகளையும் முன்னறிந்த போது கிறிஸ்துவ வரவேண்டியிருந்த கஷ்டங்களும் பின்வரும் மகிமையை குறித்தும் முன்பு கூட்டி பிரஸ்தாவித்தப்போ கிறிஸ்துவுக்கு வரும் பாடுகளையும் அதன் பின்பு வரும் மகிமையை பற்றி முன்னறிவித்த பொழுது கிறிஸ்துவினை குறித்துள்ள பரிநியம பிரவாசகன்மாருடைய பிரஸ்தாவனைகள் இரண்டாயிட்டாள் இருக்கின்றது. கிறிஸ்துவை வரவேண்டியிருந்த கஷ்டங்கள் பின்வரும் மகிமா பழைய ஏற்பாட்டில் இந்த தீர்க்கு
മരിക്കുവാൻ വരുന്ന ക്രിസ്തു ഒരു വശം അല്ലെങ്കിൽ இந்த பூமியிலே பலவிதமான கஷ்டங்கள் இருக்கிற ஜனங்களை மீட்க முடியாத இந்த பூமியிலே வந்து அவர்களுக்காக மறிக்க முடியாத கிறிஸ்து வருவது மனுஷ வர்க்கத்தில் வேண்டி இந்த பூமியில் வந்து கஷ்டம் சகித்து மறிக்கிற கிறிஸ்து மனுஷருக்காக இந்த பூமியிலே வந்து பாடுபட்டு மறிக்க போகிற கிறிஸ்து இரண்டாவதாய் மகிமையோடு வெளிப்படுவான் போகிற கிறிஸ்து இரண்டாவதாக மகிமையாக வெளிப்பட போகிற கிறிஸ்து அநேக பிரவச்சனங்கள் பழைய நியமத்தில் காணுவான் கழியும் இதை பற்றி அநேக தீர்க்க தரிசனங்களை பழைய ஏற்பாட்டில் பார்க்கலாம் இப்பிரவச்சனங்கள் ஒற்றையும் அன்னத்தை பதுமுழுக்க விபரீதமாக அரண்மனையில் பிறப்பதற்கு பதிலாக ஒரு சிறிய குடிசையில் அவர் பிறந்தார் என்று பிறப்பார் என்று மீகா தீர்க்கதரிசி சொல்லியிருக்கிறார் மீகா பிரவசன 5 2 வாக்கியத்தில் அது காணுவாங்க மீகா 5 அதிகாரம் 2 வசனத்தில் நாம் அதை காணலாம் ராஜகொட்டாரத்தில் ராஜாவாய் பிறக்கின்றதின் பகரம் பேத்லகேமில் சிறிய புல்தொழுத்தில் இயேசு பிறக்குவானிடையாய் ராஜ அரண்மனையில் ஒரு ராஜாவாக பிறப்பதற்கு பதிலாக பெத்லகேமிலே ஒரு சிறிய புல்லணையிலே இயேசு பிறந்தார் அது அந்த பதவியில் விபரீதமாயிருந்தது கீழ்வழக்கத்தின் விபரீதம் அந்த நாட்டிலிருந்ததான சூழ்நிலைகளுக்கு அது மிக விபரீதமான சிநேகிதனால் ஒட்டி கொடுக்கப்படுவானிடையாய் இயேசுவை பொறுத்தவரையில் அவருடைய சிநேகிதனாலே அவர் காட்டி கொடுக்கப்பட்டார் தெய்வத்தின் ஸ்தோத்திரம் தேவனுக்கு ஸ்தோத்திரம் பூசீகரண சிக்ஷா நியமம் லோகத்தில் இல்லாதிருக்கவே சிலுவையிலே அறையப்பட்டு கொடுக்கப்படக்கூடிய தண்டனை உலகத்திலே பழக்கத்தில் இல்லாமல் இருக்கும் பொழுது கைதாரிகள் துளைக்கப்பட்டுதான் கொல்லப்படும் சங்கீர்த்தனை 22 இயேசுவை குறித்து பிரஸ்தாவித்திருக்கிறது 22 சங்கீதத்தில் இயேசுவை பற்றி அவருடைய கை கால்கள் துளைக்கப்பட்டு அவர் கொல்லப்படுவார் என்று சொல்லியிருக்கிறது குரூசிச்சு கொல்லுக என்ன சிக்ஷா நியமம் ஏறக்குறைய ஒரு 100 வருஷகாலமே பூமுகத்துண்டாயிருந்து சிலுவையில் அறைந்து கொள்ளக்கூடியதான ஒரு தண்டனை இந்த பூமியிலே 100 வருஷங்கள் மாத்திரம்தான் பழக்கத்தில் இருந்தன ரோமன் கவர்மெண்ட் ஆன ஈ சிக்ஷா ரீதி கொண்டு வந்தது ரோம் அரசாங்கம் தான் இந்த தண்டனை கொண்டு வந்தார்கள் தெய்வத்தின் ஸ்தோத்திரம் தேவனுக்கு ஸ்தோத்திரம் ஒரு அர்த்தத்தில் பரஞ்சால் இயேசுவினை குறிச்சுள்ள பிரவச்சனம் நிறைவேறுவான் வேண்டி ஆயிருக்காம் ரோமன் கவர்மெண்ட் கிரூசீகரண சிக்ஷா ரீதி லோகத்தில் கொண்டு வந்தது ஒரு விதத்திலே சொல்ல வேண்டும் என்றால் இயேசுவை பற்றி சொல்லப்பட்ட தீர்க்க தரிசனம் நிறைவேறும்படியாக தான் அவர்கள் இந்த சிலுவையில் அறைந்து தண்டிக்கக்கூடிய ஒரு தண்டனை அவர்கள் கொண்டு வந்திருப்பார்கள் போல இப்பிரகாரம் இயேசுவினை குறிச்சுள்ள பிரவச்சனங்கள் அக்ஷரார்த்தத்தில் நிறைவேறி எங்கில் இவ்விதமாக இயேசுவை பற்றி சொல்ல தீர்க்க சொன்ன தீர்க்க தரிசனங்கள் எழுத்தின் பிரகாரமாக நிறைவேறி இருக்கும் என்றால் அவன் மடங்கி வரும் அந்த பழைய நியம பிரவாசகன்மார் பிரவச்சிருக்கிறது எசையா 40:10 வாக்கியம் அவர் திரும்பி வருவார் என்று பழைய ஏற்பாடு தீர்க்க தரிசிகளை சொல்லியிருக்கிறார்கள் ஏசையா 40:10 வசனம் சங்கீர்த்தனம் 102:15 சங்கீதம் 102:15 வசனம் கர்த்தாவ் பலசாலியாய் வருந்தோம் இதோ கர்த்தர் பலவானாய் வருகிறார் யெகோவா சியோனை பணிதா தன் மகத்துவத்தில் பிரத்யட்சனாகும் கர்த்தர் சியோனை கட்டி தம்முடைய மகிமையிலே வெளிப்படுவார் இயேசு மீண்டும் வரும் என்று பழைய நியம பிரவாசகன்மார் பிரவசிச்சிருக்கிறது இயேசு மறுபடியும் வருவார் என்று பழைய ஏற்பாடு தீர்க்க தரிசிகள் தீர்க்க தரிசனம் உரைத்திருக்கிறார்கள் இவரை குறித்துள்ள மற்ற பிரவச்சனங்கள் அக்ஷரார்த்தத்தில் நிறைவேறியெங்கில் அவன் மீண்டும் வரும் என்று பிரவாசகன்மார் பிரவசிச்சிருக்கிற வசனம் அக்ஷரார்த்தத்தில் நிறைவேறும் என்று நான் விசுவாசிக்கிறது இயேசுவை பற்றி சொல்லப்பட்டிருக்கிறதான காரியங்கள் எழுத்தின் பிரகாரமாய் அவருடைய ஜீவியத்தில் நிறைவேறி இருக்கும் என்றால் அவர் மறுபடியும் வருவார் என்று சொல்லப்பட்டதான வார்த்தையும் எழுத்தின்படியாக தீர்க்க தரிசனங்கள் எழுத்தின்படியாக நிறைவேறும் என்று நான் விசுவாசிக்கிறேன் நீங்களும் விசுவாசிக்கிறேன் நீங்களும் விசுவாசிப்பீர்கள் என்று நான் நம்புகிறேன் விசுவாசிக்கிறவர் சேர்ந்த ஒரு அல்லேலூயா பரையாமோ விசுவாசிக்கிற ஒரு அல்லேலூயா சொல்லலாமா தெய்வத்தின் மகத்துவம் உண்டாகட்டும் தேவனுக்கு மகிமை உண்டாகட்டும் இயேசுவின்ட மீண்டும் வரவே குறித்த இரண்டாவது கிறிஸ்துவின்ட சாட்சியம் வளர விலப்பட்டதா இயேசு கிறிஸ்துவனுடைய இரண்டாம் வருகையை பற்றி கிறிஸ்துவனுடைய சாட்சி மிகவும் விலையேற பெற்றதாக பிரவச்சனாத்மாவில் பல பிரவச்சனங்கள் பிரஸ்தாபிச்சிட்டுண்டு இயேசு தீர்க்க தரிசனத்தின் ஆவி உடையவராக பல காரியங்களை தீர்க்க தரிசனமாய் சொல்லியிருக்கிறார் கப்பர்ன பூமியின் நாசத்தை குறித்து தன் முன்பு கூட்டி பிரஸ்தாபிச்சு கப்பர் நகமுக்கு வரக்கூடிய அழிவை பற்றி அவர் ஏற்கனவே முன்னுரைத்தார் மத்தாயுடைய சுவிசேஷம் 11:23 நாம் அது வாய்க்கிறது மத்தாய் சுவிசேஷம் 11:23 நாம் அதை படிக்கிறோம் நீயோ கப்பர்ன பூமியே சொர்க்கத்தோளம் எத்திய நீ பாதாளத்தோளம் தாழ்ந்து போகும் வானபரியன் உயர்த்தப்பட்ட கப்பர்ன பூமியே நீ பாதாள பரியந்தம் தாழ்த்தப்படும் அக்ஷரார்த்தத்தில் அது நிறைவேறி கிபி 69 வருஷத்தில் எழுத்தின்படி அது நிறைவேறியது ரோமன் சைன்யம் கஃபர்னகூமினை பராஜயப்படுத்தி ரோம சேனை இந்த கஃபர்னகூமை அவர்கள் அவமானப்படுத்தினார்கள் தகர்க்கப்பட்ட பல பட்டணங்களும் புதுக்கி பணியப்பட்டெங்கிலும் இன்னும் புதுக்கி பணியப்படாத கிடக்கிற ஒரு பட்டணமான கஃபர்னகூம் அவர்கள் அதை தோல்வியை செய்தபடினால் பல பட்டணங்கள் மறுபடியும் புதுப்பித்து கட்டப்பட்டாலும் இன்னும் ஏராளமான பட்டணங்கள் புதுப்பித்து கட்டப்படாமல் உள்ளன அதில் ஒரு பட்டணமான ஈ கஃபர்னகூம் அதில் ஒரு பட்டணம் தான் இந்த கஃபர்னகூம்
ഉണ്ടാകും. തകർന്നടിഞ്ഞ വീടുകളുടെ അവശിഷ്ടം ഇപ്പോഴും അവിടെ ഉണ്ട്. അങ്ങ് ഇടിച്ച് അടിക്കപ്പെട്ടതാണ് പല വീടുകളുടെയും നിലവരങ്ങൾ ഇന്നും അപ്പേ ഇരിക്കുന്നത്. ഇന്നും അതൊരു വേസ്റ്റ് കൂമ്പാരമായി മാറ്റപ്പെട്ടിരിക്കുക. ഇന്നേക്കും അത് വീണാണ് പൊരുക്കളെ ചെയ്ത് വയ്ക്കുന്ന ഒരു കുമ്പളാക ഇരിക്കുന്നത്. കഫർനഹൂമിനെ കുറിച്ചുള്ള യേശുവിന്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറി. യേശു കഫർനഹൂമിനെ പറ്റി സ്വന്ന തീർത്ഥ ദർശനം എഴുത്തിൻപടി നിറവേറിയത്. യെരുശലേം ദേവാലയത്തിന്റെ നാശത്തെ കുറിച്ച് 40 വർഷങ്ങൾക്ക് മുൻപ് യേശു പ്രവചിച്ചു. യെരുശലേം ദേവനുടെ ആലയം അടിക്കപ്പെടുവതെ പറ്റി 40 വർഷങ്ങൾക്ക് മുൻപാകവേ യേശു തീർത്ഥ ദർശനം ഉറയിച്ചു. സുവിശേഷം 24:1-2 വാക്യങ്ങളിൽ വായിക്കുന്നു. മത്തായി സുവിശേഷം 24:1-2 വചനങ്ങളിലാണ് അതായി പഠിക്കുന്നത്. AD 70 ആ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറി. KP 70 അന്ന് തീർത്ഥ ദർശനം എഴുത്തിൻപടി നിറവേറി. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇടിക്കപ്പെട്ടു പോയി, പൊളിക്കപ്പെട്ടു പോയി. ഒരു കല്ലിന്മേൽ ഒരു കല്ല് ഇതാതെ പിടിക്ക്, അത് ഇടിക്കപ്പെട്ട് അടിക്കപ്പെട്ടു വിട്ടത്. തന്റെ ശിഷ്യന്മാർക്ക് വരുവാൻ പോകുന്ന പീഡകളെ കുറിച്ച് യേശു പ്രവചിച്ചു. തമ്മുടെ ശിഷ്യന്മാർക്ക് വരപ്പോകുന്ന സോധനകളെ പറ്റി, കഷ്ടങ്ങളെ പറ്റി യേശു തീർത്ഥ ദർശനം. സുവിശേഷം 10:17-18 വാക്യങ്ങളിൽ അത് വായിക്കുന്നു. മത്തായി 10:17-18 വചനങ്ങളിൽ നാം അതെ പഠിക്കുന്നു. പിൽക്കാലത്ത് അത് അക്ഷരാർത്ഥത്തിൽ നിറവേറി. ഇന്നലെ നാട്ടിൽ എഴുത്തിൻപടി അത് നിറവേറിയത്. ഇന്ന് മുഴു ലോകത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സുവിശേഷ പ്രചരണത്തെ കുറിച്ച് യേശു പ്രവചിക്കുകയുണ്ടായി. ഇന്നേക്ക് മുഴു ലോകത്തിലും കാണപ്പെടക്കൂടിയതാണ് ഇന്ന് സുവിശേഷം അറിയിക്കപ്പെടക്കൂടിയ കാര്യങ്ങളെ പറ്റിയും യേശു ചൊല്ലിയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 24:14 നാം അത് വായിക്കുന്നു. മത്തായി 24:14 വചനത്തിലെ നാം അതെ പഠിക്കുന്നു. രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി പ്രസംഗിക്കപ്പെടും, ഭൂലോകത്തിലെങ്ങും പ്രസംഗിക്കപ്പെടും. രാജ്യത്തിന് സുവിശേഷം ഭൂമിയെങ്കുമുള്ള സകല രാജ്യങ്ങൾക്കും സാക്ഷിയായി അറിയിക്കപ്പെടും. ആ വചനത്തിന്റെ നിവർത്തിയായി 50 അത് പ്രസംഗിക്കപ്പെടുകയും അന്ത വസനത്തിനുടേ നിറവേറുതലാകാൻ ഇന്നേക്ക് ഇന്ന് 50 ഇന്ന് സുവിശേഷം അറിയിക്കപ്പെടുക. യേശുവിന്റെ ആ പ്രവചനം അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിറവേറി കഴിഞ്ഞിരിക്കും. യേശു സ്വന്ത തീർത്ഥ ദർശനം എഴുത്തിൻപടിയാക ഇപ്പടി നിറവേറിയിരിക്കുന്നത്. യേശു തന്റെ മരണത്തെ കുറിച്ച് മുൻപ് കൂട്ടി പ്രസ്താവിക്കുകയുണ്ടായി. യേശു തന്നുടേ മരണത്തെ പറ്റിയും മുൻപേ അവർ പേശിയിരുന്നു. ദൈവത്തിന് സ്തോത്രം. എവിടെ വെച്ച് കൊല്ലപ്പെടുമെന്നും എവ്വിധം കൊല്ലപ്പെടുമെന്നും എങ്ങനെ അടക്കപ്പെടുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും ഒക്കെ പ്രസ്താവിക്കുകയുണ്ടായി. താൻ എങ്കിൽ കൊല്ലപ്പെടുവാർ, എപ്പിടി കൊല്ലപ്പെടുവാർ, എങ്കിൽ അവർ വയ്ക്കപ്പെടുവാർ, എവ്വിധമാ ഉയരോട് എഴുമ്പുവാർ എന്നതിനെ പറ്റിയെല്ലാം അവർ ഏർക്കനവേ മുന്നറിയിത്തിരുന്ന അതെല്ലാം അക്ഷരാർത്ഥത്തിൽ നിറവേറി. അവകളെല്ലാം എഴുത്തിൻപടിയാക നിറവേറി. തന്റെ മടങ്ങി വരവിനെ കുറിച്ചും അവൻ പ്രസ്താവിച്ചിട്ടുണ്ട്. അവരുടെ മറുപടിയുമാക അവരുടെ വരക്കുറിയ ഒരു വരുകയെ പറ്റിയും അവർ ചൊല്ലിയിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരു സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു സ്ഥലത്തെ ആയത്തം പറഞ്ഞു. സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തുവാൻ വീണ്ടും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തു. ഞാൻ പോയി സ്ഥലത്തെ ആയത്തം പണിന പിൻപ് ഞാൻ എങ്കിലിരിക്കുന്നോ അങ്ങേ നിങ്ങളും ഇരിക്കുമ്പോഴാക ഞാൻ ഉങ്ങളെ മറുപടിയും വന്ന് എന്റെ അടുത്ത് ചേർത്തു കൊള്ളുവേ. യോഹന്നാന്റെ സുവിശേഷം 14:3 അനേകം വാക്യങ്ങൾ യേശു തന്റെ മടങ്ങി വരവിനെ കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നതായി ഉണ്ട്. ഇപ്പടി യേശുവിനുടേ മീണ്ടും വരികയെ പറ്റി ഇപ്പടി അനേക വസനങ്ങളിൽ അവർ ചൊല്ലിയിരിക്കുന്നത്. യേശു താൻ പ്രവചിച്ച പ്രവചനങ്ങളൊക്കെയും നിറവേറിയെങ്കിൽ, യേശു താൻ സ്വന്ത തീർത്ഥ ദർശനങ്ങളെല്ലാം നിറവേറിയിരിക്കുമെന്നാൽ, അവന്റെ മടങ്ങി വരവിനെ കുറിച്ച് താൻ പ്രസ്താവിച്ച വചനങ്ങളും നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കും. അവർ മീണ്ടും വരുവാർ എന്നതിനെ പറ്റി അവർ ചൊല്ലിയിരിക്കുന്ന തീർത്ഥ ദർശനങ്ങളും നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത് അപ്പോസ്തോലന്മാരുടെ സാക്ഷി. മൂന്നാമതാകെ അപ്പോസ്തോലുകൾ സ്വന്തം സാക്ഷി. 21 ലേഖനങ്ങൾ 5 അപ്പോസ്തോലന്മാരാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. 21 നിരൂപങ്ങൾ 5 അപ്പോസ്തോലുകളാൽ എഴുതപ്പെട്ടുള്ളത്. അപ്പോസ്തോലനായ പൗലോസിനാൽ 14 ലേഖനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോസ്തോലനാകിയ പൗൽ 14 നിരൂപങ്ങൾ എഴുതിയിരിക്കുന്നു. ലേഖനങ്ങളിലെല്ലാം യേശുവിന്റെ വീണ്ടും വരവിനെ കുറിച്ച് താൻ പ്രസ്താവിച്ചിരിക്കുന്നു. ഇന്ന് നിരൂപങ്ങളിലെല്ലാം യേശുവിനുടേ മീണ്ടും വരികയെ പറ്റി അവർ ചൊല്ലിയിരിക്കുന്നു. ഫിലിപ്പി ലേഖനം 3:20-21 വാക്യങ്ങൾ. ഫിലിപ്പിയർ 3:20-21. എബ്രായർ 9:23. എബ്രായർ 9:23. തീത്തോസ് 2:12. തീത്തു 2:12. 1 തെസ്സലോനിക്കർ 4:16. 1 തെസ്സലോനിക്കർ 4:16. അനേക വാക്യങ്ങൾ തന്റെ മടങ്ങി വരവിനെ കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. ഇപ്പോൾ അനേക വസനങ്ങളിൽ അവരുടെ മീണ്ടും വരികയെ പറ്റി അവർ പേശിയിരിക്കുന്നു. പത്രോസ് അപ്പോസ്തോലൻ 1 പത്രോസ് 5:4 വീണ്ടും വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പേതുര അപ്പോസ്തലൻ 5:4 അവരുടെ മീണ്ടും വരികയെ പറ്റി ചൊല്ലിയിരിക്കുന്നു. 2 പത്രോസ് 3:10 യേശുവിന്റെ മടങ്ങി വരവിനെ കുറിച്ച് വായിക്കുന്നു. 2 പേതുര 3:10 അവരുടെ വരികയെ പറ്റി അറിയിച്ചിരിക്കുന്നു. യാക്കോബ് അപ്പോസ്തോലൻ തന്റെ ലേഖനത്തിൽ 5:7-8 വാക്യങ്ങളിൽ മടങ്ങി വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. യാക്കോബ് 5:7-8 വചനങ്ങളിൽ അവരുടെ വരികയെ പറ്റി അറിയിച്ചിരിക്കുന്നു. യോഹന്നാൻ അപ്പോസ്തോലൻ തന്റെ 1 ലേഖനം 2:28 വാക്യത്തിൽ മടങ്ങി വരവിനെ കുറിച്ച് പറയുന്നു. യോഹാൻ അപ്പോസ്തലൻ തന്റെ 2:28 വചനത്തിൽ അവരുടെ മീണ്ടും വരികയെ പറ്റി അറിയിച്ചിരിക്കുന്നു. 2 വാക്യത്തിൽ വായിക്കുന്നു. 3:2 അതേ പറ്റി പഠിക്കുന്നു. അപ്പോസ്തോലനായ യൂദ 25 വാക്യങ്ങളുള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ 25 വാക്യങ്ങളിൽ
രണ്ടു വാക്യങ്ങളിൽ യേശുവിന്റെ വീണ്ടും വരവിനെ പ്രതിപാദിച്ചു. യൂദ അപ്പോസ്തലൻ 25 വസനങ്ങൾ അടങ്ങിയ ഒരു നിർവൃത്തി എഴുതിയിരിക്കാർ. ഇന്ന് 25 വസനങ്ങളിൽ രണ്ട് ഇടങ്ങളിൽ യേശുവിന് ഉറങ്ങിയെ പറ്റി മുന്നറിയിച്ചിരിക്കാർ. അപ്പോസ്തലന്മാർ അത് ഉറപ്പിച്ചു പറയും. അപ്പോസ്തലർക്ക് ഇതേ ഉറുതിപ്പെടുത്തി ചൊല്ലുകാർ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ, ദൈവനക്ക് മഹിമുണ്ടാകട്ടെ. ദൂതന്മാരുടെ സാക്ഷി അടുത്തപടിയാക ദൂതരുടെ സാക്ഷി ഒന്ന് പത്ത് അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ 11 വാക്യം. അപ്പോസ്തലൻ മുതലാം അധികാരം 11 വസനം. യേശുവിന്റെ സ്വർഗാരോഹ സമയത്ത് ദൂതന്മാർ ഇപ്രകാരം പറയുന്നു. യേശു പറമേരി പോണപ്പെടുത്ത് അങ്കേ വെളിപ്പെട്ടതാണ് തൂതരുകളിൽ പിടിച്ചൊന്നാർഗ്രേ. നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്ന യേശുവിനെ കണ്ടുവല്ലോ. നിങ്ങൾ വാനത്തിലേക്ക് പോണതാണ് യേശുവെ നിങ്ങൾ പാർത്തില്ലല്ലവാ. വീണ്ടും മടങ്ങി വരും. അവർ മറുപടിയും തിരുമ്പി വരുവാ. ദൈവത്തിന് മഹത്വം ഉണ്ടാവുക. അത് മാത്രവുമല്ല, അടുത്തതായി കർത്തൃമേശയുടെ സാക്ഷ്യം, അല്ലെങ്കിൽ ദൈവസഭയിൽ നടക്കുന്ന ഒരു ശുശ്രൂഷയാണല്ലോ കർത്തൃമേശ. അടുത്തപടിയാക ദേവനുടേ സഭയിൽ നടക്കുകൂടിയ ഒരു ഊഴിയമാകിയ കർത്തരുടെ പന്തി, അതിൽ മൂലമാ അത് ഒരു സാക്ഷി. 1 കൊരിന്ത്യർ 11:26 വായിക്കുമ്പോൾ 1 കൊരിന്ത്യർ 11:26 പഠിക്കുമ്പോൾ, നിങ്ങളെ അപ്പം തിന്നുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോൾ, നിങ്ങൾ ഇന്ന അപ്പത്തിൽ പുഷിത്ത് ഇന്ന പാത്രത്തിൽ പാനം പണുമ്പോഴത് കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവി. കർത്തർ വരുമ്പോഴത് വരും വരയിലും അവരുടെ മരണത്തെ തെരുവിക്കുന്നില്ല. കർത്തൃമേശ എന്ന് പറഞ്ഞാൽ പുറകോട്ട് തിരിഞ്ഞാൽ യേശുവിന്റെ മരണത്തെ ചൂണ്ടിക്കാണിക്കും. കർത്തരുടെ പന്തിയെ പറ്റി നാം ചിന്തിച്ച് പാർത്താൽ, അതിനെ പറ്റി ചിന്തിച്ച് പാർത്താൽ അത് കർത്തരുടെ മരണത്തെ കാണിക്കുന്നത്. മുൻപോട്ട് നോക്കിയാൽ യേശുവിന്റെ മടങ്ങി വരവിനെ ചൂണ്ടിക്കാണിക്കും. അതേ പറ്റി മുൻപ് നാം മുൻപ് ചിന്തിച്ച് പാർത്താൽ അത് കർത്തരുടെ വരുകയെന്ന് വരവ് വരെയും തിരുമേശ നടന്നുകൊണ്ടേയിരിക്കും. യേശു ക്രിസ്തുവിന്റെ വരുക വരയിലും ഇന്ന് കർത്തരുടെ പന്തി ഊഴിയം നടപെട വേണ്ടും. ഞാൻ വിചാരിക്കുകയാണ് നിങ്ങൾ ഈ കഴിഞ്ഞ മാസങ്ങളിലും കർത്തൃമേശയിൽ പങ്കാളികളായി കാണും. ഞാൻ നിനക്കുകയും കടന്ന മാസങ്ങളിൽ ഉങ്ങളുടെ സഭകൾ ഇന്ന് ഊഴിയങ്ങൾ നടപെട്ടു, നിങ്ങൾ അതിൽ പങ്കെടുത്തിട്ടില്ല. ഇതുവരെ വന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ്. യേശു ഇന്നും വരവില്ല എന്നതേ ഇത് വലിയ തെളിവാക്കുകയാണ്. അവൻ തീർച്ചയായും വെളിപ്പെടും എന്നും വെളിപ്പെടുത്തുന്നു. അവർ നിശ്ചയമാകെ വെളിപ്പെടുവാൻ എന്നതേയും ഇത് വെളിപ്പെടുത്തുകയാണ്. ആറാമതായി സഭയുടെ പ്രാർത്ഥന സാക്ഷ്യം. ആറാമതാക സഭയുടെ ജപത്തിൻ മൂലമായ വെളിപ്പാട് പുസ്തകം അവസാന അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. വെളിപ്പെടുത്തലുകൾക്ക് വിശേഷം കടൈസി പുസ്തകത്തിൽ എപ്പടി പഠിക്കണോ? ഇതാ ഞാൻ വേഗം വരുന്നു എന്ന സ്വർഗീയ മണവാളന്റെ ശബ്ദത്തിന്റെ മറുപടി. ഇതോ ഞാൻ വേഗമായി വരുകയെന്ന് പരലോക മണവാളനുടേ ശബ്ദം. ഇതിന് ബദൽ ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രാർത്ഥനയോടുകൂടെയാണ് ബൈബിൾ അവസാനിക്കുന്നത്. ആമേൻ കർത്താവേ നീ ശീഘ്രമായി വാറും എന്ന് ചൊല്ലിക്കൊണ്ടുതാണ് വേദവസനം മുടിവടുകിറത്. യേശു വരുമെന്നും ഇതുവരെയും വന്നിട്ടില്ല എന്നും തെളിയിക്കുന്ന എത്രയോ ജീവവചനങ്ങൾ. യേശു വരുവാൻ എന്നും ഇന്നും അവർ വരവില്ല എന്നതും തെളിവാക ഉറുതിപ്പെടുത്തുന്ന ഏരാളമാണ് വസനങ്ങളുണ്ട്. നമ്മുടെ കർത്താവ് ഇതുവരെയും വന്നിട്ടില്ല. നമ്മുടെ കർത്തർ ഇന്നും വരവില്ല. അധികം താമസിയാതെ വെളിപ്പെടുവാൻ പോവുക. അവർ ഇനി താമസിക്കാമൽ ശീഘ്രമായി വെളിപ്പെടുക. നമ്മുടെ യേശു വരുമെന്ന് വിശ്വസിക്കുന്നവർ വീണ്ടും ഒരു അല്ലേലൂയ പറഞ്ഞോട്ടെ. യേശു വരുവാൻ എന്ന് വിശ്വാസികൾ മറുപടി ഒരു അല്ലേലൂയ ചൊല്ലുങ്ങൾ. ദൈവത്തിന് മഹത്വം ഉണ്ടാകും, ദൈവനക്ക് മഹിമുണ്ടാകട്ടെ. കൃപായുഗത്തിന്റെ അവസാനത്തിങ്കിൽ കർത്താവായ യേശു വെളിപ്പെടും. കൃപയിൻ കാലത്തിൻ കടൈസിയിലെ യേശു ക്രിസ്തു വെളിപ്പെടുവാൻ ഒരുക്കമാക്കപ്പെട്ട പൂർണ്ണമാക്കപ്പെട്ട സഭ ഈ ഭൂമിയിൽ നിന്ന് മാറ്റും. ആയത്തമാക്കപ്പെട്ട പൂർണ്ണമാക്കപ്പെട്ട സഭയിൽ ഇന്ന് ഭൂമിയിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും. കർത്താവായ യേശുവിന്റെ രഹസ്യവരവിൽ എടുത്തുകൊള്ളപ്പെടുവാൻ എങ്ങനെ ജീവിക്കണമെന്നുള്ള വിഷയം പിന്നാലെ പറയാം. കർത്തരുടെ വരവിനെ എടുത്തുകൊള്ളപ്പെടുവതക്കാക നാം എപ്പടി ജീവിക്കവേണമെന്നുള്ള വിഷയങ്ങളെ പിൻപ് നാം ചിന്തിപ്പോം. അത് കുറെ വ്യക്തമായി പറഞ്ഞ ഒരുപക്ഷെ നിങ്ങൾ നാളെ ബൈബിൾ ക്ലാസ്സിന് വന്നില്ല എന്ന് വരും. അതെ, ഇപ്പോഴത് ചൊല്ലിവിട്ടാൽ ഒരുവേള അത് കേട്ട് നിങ്ങൾ നാളേക്ക് ഒരുവേള വരാമലിരുന്ന് വിടലാം. അതുകൊണ്ട് ദൈവം അനുവദിക്കുന്നെങ്കിൽ പിന്നാലെ പറഞ്ഞുകൊള്ളാം. ആകവേ ദൈവൻ അനുവദിച്ചാൽ അതേപറ്റി പിൻപ് നാം ചൊല്ലുകേ. കൃപായുഗത്തിന്റെ അവസാനത്തിങ്കിൽ ദൈവസഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. കൃപയും കാലത്തിൻ കടൈസിലേതാണ് ദൈവനുടേ സഭ ഇന്ന് ഭൂമിയിൽ നിന്ന് എടുത്തുകൊള്ളപ്പെട പോകുന്നത്. യേശു വരുന്നു, തന്റെ വിശുദ്ധന്മാരെ ചേർത്തുകൊള്ളും. യേശു വരുകാൻ നമ്മുടെ പരിശുദ്ധമാനങ്ങളെ ചേർത്തു കൊള്ളുവാൻ. അതോടുകൂടെ ഈ ലോകത്തിൽ ഒരു വ്യക്തി വെളിപ്പെടുവാൻ പോവുകയാണ്. അതോട് ചേർന്ന് ഇന്ന് ഭൂമിയിലെ ഒരുവൻ വെളിപ്പെട പോകാൻ. രണ്ടു പേർ ഒരുപോലെ ഒരുമിച്ച് വെളിപ്പെടാൻ ഒരുങ്ങി കാത്തിരിക്കുകയാണ്. രണ്ടു പേർ ഒരേ ഇന്ന് ഭൂമിയിലെ വെളിപ്പെടുമ്പോഴാക ആയത്തപ്പെട്ട് കാത്തിരിക്കാറുകൾ. ഒന്ന് തന്റെ തിരുസഭയെ ചേർക്കുവാൻ യേശു ക്രിസ്തു മണവാളനായി വെളിപ്പെടും. അവരിൽ ഒന്ന് ഒരുവർ തന്നെ യേശു ക്രിസ്തു തമ്മുടെ സഭയെ ചേർത്തു കൊള്ളുമ്പോഴാക മണവാളനായി വെളിപ്പെടുവാൻ. രണ്ടാമത് ഈ മുഴു ലോകത്തെയും അടക്കി ഭരിക്കുവാൻ ഒരു ക്രൂരനായ നേതാവ് വെളിപ്പെടുവാൻ. രണ്ടാമതാക ഇന്ന് മുഴു ഉലകത്തെയും അടക്കി ആളുക ചെയ്യക്കൂടിയ ഒരു കൊടുമയും വായ്ന്ന തലവൻ വെളിപ്പെടുവാൻ. അവന്റെ പേരാണ് എതിർ ക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്. അവൻ താൻ അന്തി ക്രിസ്തു എന്ന് ചൊല്ലപ്പെടുകവൻ. യേശു വരികയും ദൈവസഭയെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്താൽ, യേശു വന്ന് ദൈവനുടെ സഭ ഇന്ന് ഭൂമിയിൽ നിന്ന് എടുത്തുകൊള്ളപ്പെട്ട പിന്നെ മുഴു ലോകത്തിന്റെ ഭരണം ഒരു നേതാവിന്റെ കീഴിൽ വരുവാൻ. ഇത് മുഴു ഉലകത്തിനുടേ ആളുകൾ ഒരു തലവനുടേ കയ്യിൽ വരും. ബൈബിളിൽ പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. വേദത്തിൽ വിശേഷമായി വെളിപ്പെടുത്തുന്ന പുസ്തകത്തിൽ അതേപറ്റി തെളിവാക. ഏഴാമത്തെ യുഗമായ ഉപദ്രവകാലത്തിന്റെ ആരംഭത്തിലായിരിക്കും ഈ വ്യക്തി വെളിപ്പെടുക. ഏഴാമത് കാലമാകിയ ഉപദ്രവകാലത്തിന്റെ ആരംഭത്തിൽ താൻ ഇവൻ വെളിപ്പെടുവാൻ. ഈ മുഴു ലോകവും പൈശാചിക തൃത്വ ശക്തിയുടെ
പിശാചിൻ തിരുത്തുവത്തിന് കയ്യിലെ ചിക്കിക്കൊള്ളും. പിശാചിന്റെ പൈശാചിക തൃത്വ ശക്തികൾ എന്ന് പറയുന്ന ഒന്ന് പഴയ പാമ്പായ പിശാജ്. പിശാചിൻ തിരുത്തുവത്തെ പറ്റി சொன்னால் പഴയ പാമ്പാ പഴയ വെളിസർപ്പമാകിയ പിശാച്. രണ്ടാമത് അന്തിക്രിസ്തു എന്ന രാഷ്ട്രീയ നേതാ. ഇരണ്ടാമതാക അന്തിക്രിസ്തു എന്ന ഒരു ദേശത്തിൻ തലവൻ. മൂന്നാമത് കള്ളപ്രവാചകൻ എന്നുള്ള സഭാ നേതാ. മൂന്നാമതാക കള്ള തീർത്ഥദർശി എന്ന സഭയുടെ ഒരു തലവൻ. മൂന്ന് വ്യക്തികളെ കുറിച്ച് അടുത്ത ദിവസം ഞാൻ പ്രസ്താവിക്കാം. ഇവകളെ പറ്റി ഇന്ന് മൂന്ന് ആട്ടിലെ പറ്റി ഞാൻ നാളേക്ക് ചൊല്ലി കൊടുക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവനിക്ക് സ്തോത്രം. ഇവർ ഭരണം ഈ ലോകത്തിന്റെ നിയന്ത്രണം ഏറ്റുകഴിഞ്ഞാൽ അവർ ഇന്ന് ഉലകത്തിൽ ഇവന്റെ ആളുകൾ ചെയ്യുമ്പോൾ ഈ ലോകത്തിൽ സംഭവിക്കുവാൻ പോകുന്ന സംഭവങ്ങൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എന്റെ വാക്ക് നിർത്തുവാൻ. അന്നേക്ക് നടക്കപ്പോകുന്ന കാര്യങ്ങളിൽ ഒരു ചില സംഭവങ്ങളെ ചൊല്ലിവിട്ട് ഇന്നേക്ക് നാം നമ്മുടെ കൂട്ടത്തെ മുടിക്കുന്നത്. ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇങ്ങേ ഏറിവാ, ഇനിമേൽ സംഭവിക്ക് പോകുന്നവകളെ ഞാൻ ഉനക്ക് കാണിച്ചു കൊടുപ്പേൻ. എതിർ ക്രിസ്തു ഈ ലോകത്തിൽ ഭരണം ഏറ്റെടുക്കുമ്പോ, അന്തി ക്രിസ്തു ഇന്ന് ഭൂമിയിലെ ആളുകയെടുക്കുമ്പോൾ സംഭവിക്കുന്ന വിഷയങ്ങളാണ് വെളിപ്പാട് പുസ്തകം ആറ് മുതലുള്ള അധ്യായങ്ങളിൽ എന്ന സംഭവിക്കും കാര്യങ്ങൾ താൻ വെളിപ്പെടുത്തൽ ആറാം അധികാരം മുതൽ ചൊല്ലപ്പെട്ടുള്ളത്. ആറാം അധ്യായത്തിൽ ചില മുദ്രകൾ പൊട്ടിക്കുന്നതായി നാം വായിക്കും. ആറാം അധികാരത്തിലെ ചില മുദ്രകൾ ഉടയ്ക്കപ്പെടുന്നതായി നാം പാർക്കിലോ. അഞ്ചാം അധ്യായത്തിൽ ഏഴ് മുദ്രകളാൽ മുദ്രയിടപ്പെട്ട ഒരു പുസ്തകത്തെ കാണുന്നു. ഐന്ദാം അധികാരത്തിലെ ഏഴ് മുദ്രകളാലെ മുദ്രയിടപ്പെട്ട ഒരു പുസ്തകത്തെ പാർക്കിലോ. മുദ്ര പൊട്ടിക്കുവാനും പുസ്തകം തുറക്കുവാനും ആരെയും കാണായിക കൊണ്ട് അവിടെ ഒരു വിലാപം ഉണ്ടാകും. ഇങ്ങേ മുദ്രയെ ഉടയ്ക്കും പുസ്തകത്തെ തിരക്കും ഒരുവരും തകുതിയില്ലാമൽ അങ്ങേ ഒരു പുലമ്പൾ ഉണ്ടാകുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവനക്ക് സ്തോത്രം. അപ്പോഴിതാ ജയം പ്രാപിച്ച ഒരുവനെ അവിടെ കാണുന്നു. അപ്പോഴാണ് ജയം കൊണ്ട ഒരുവരെ അങ്ങേ കാണുന്നു. യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ. അവർ താൻ യൂദാ ഗോത്രത്തിന് സിംഹവും ദാവീദിൻ വേരുമാണവർ. മുദ്രകൾ പൊട്ടിക്കുവാനും പുസ്തകം തുറക്കുവാനും തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്നൊരു ശബ്ദം. മുദ്രകളെ ഉടയ്ക്കും പുസ്തകത്തെ തിരക്കുമ്പടിയാകെ അവർ ജയം പെറ്റവർ എന്നോ ശബ്ദം കേട്ടു. അടിക്കപ്പെട്ട കുഞ്ഞാടിന്റെ ദർശനം അവിടെ ഉണ്ടാകും. ഇങ്ങേ അടിക്കപ്പെട്ടതാണ് ഒരു ആട്ടുകുട്ടിയും ദർശനം ഉണ്ടാകുന്നത്. ഈ കുഞ്ഞാട് മുദ്രകൾ ഓരോന്നായി പൊട്ടിക്കുന്നു. ഇന്ന് ആട്ടുകുട്ടിയാണവർ ഒവ്വൊരു മുദ്രയാക ഉടയ്ക്കാർ. ഈ മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ഭൂമിയിൽ ന്യായവിധി സംഭവിക്കുകയാണ്. ഇന്ന് ഒവ്വൊരു മുദ്രയും അവർ ഉടയ്ക്കുമ്പോൾ തിരക്കുമ്പോൾ ഭൂമിയിലെ പല ന്യായ തീർപ്പുകൾ ഉണ്ടാകുന്നു. അന്ന് സംഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ചാർട്ടിന്റെ ഭാഗത്ത് ചെറുതായി രേഖപ്പെടുത്തി. അന്നേക്ക് സംഭവിക്കക്കൂടിയ കാര്യങ്ങളിതാണ്. ഇന്ന് വരയിപ്പിടത്തിലെ ചില കാര്യങ്ങളെ ഞങ്ങൾ വരയിന്നിരിക്കുന്നു. വളരെ ചെറുതായിട്ടാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ദൂരെ ഇരിക്കുന്നവർക്ക് കാണാൻ കഴിയുമോന്ന് സംശയമുണ്ട്. ഇത് മികവും ചെറിയതാണ് വരയിന്നിരിക്കുന്നത്. മികവും ദൂരത്തിൽ ഇരിക്കുന്നവരുടെ തെളിവാ കാണാൻ മുടിയുമോ എന്ന സന്ദേഹമുണ്ട്. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, വെളിപ്പെടുത്തൽ ആറാം അധികാരം മുതൽ രണ്ട് വസനങ്ങളെ നാം പഠിക്കുമ്പോൾ, കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ ആട്ടുകുട്ടിയാണ് ഒരു മുതലാം മുദ്രയെ ഉടയ്ത്തപ്പോൾ ഒരു വെളുത്ത കുതിരയെ കാണുന്നു. ഒരു വെണ്മയാണ് കുതിരയെ കാണുകിലോ. അതിന്റെ പുറത്ത് ഒരുവൻ ഇരിക്കുന്നു. അതിന്മേൽ ഒരുവൻ ഏറിയിരിക്കുന്നു. അവന്റെ കയ്യിൽ വില്ലുണ്ട്. അവന്റെ അമ്പ് കാണുവാനില്ല. അവനുടെ കയ്യിലെ വില്ലെടുക്കുന്നതാണ് അമ്പയില്ലേ. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യം മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ, വെളിപ്പെടുത്തൽ ആറാം അധികാരം മൂന്നാം നാലാം വസനങ്ങളെ പഠിക്കുമ്പോൾ, കുഞ്ഞാട് മുദ്രകളിൽ രണ്ടാമത്തേത് പൊട്ടിക്കുമ്പോൾ ആട്ടുകുട്ടിയാണവർ ഇരണ്ടാം മുദ്രയെ ഉടയ്ത്തപ്പോൾ ഒരു ചുവന്ന കുതിരയെ കാണുന്നു. ഒരു ചുവന്ത കുതിരയെ പാർക്കിലോ. അതിന്റെ പുറത്തൊരുവൻ ഇരിപ്പുണ്ട്. അതിന്മേൽ ഒരുവൻ വീട്ടിലിരിക്കുന്നു. അവന്റെ കയ്യിൽ ഒരു വാളുണ്ട്. അവനുടെ കയ്യിലെ ഒരു പട്ടയം ഇരിക്കുന്നത്. മൂന്നാം മുദ്ര പൊട്ടിക്കുമ്പോൾ മൂന്നാം മുദ്ര ഉടയ്ക്കപ്പെടുമ്പോൾ ഒരു കറുത്ത കുതിരയെ കാണുന്നു. ഒരു കറുപ്പ് കുതിരയെ കാണുകിലോ. അതിന്റെ പുറത്ത് ഒരുവൻ ഇരിക്കുന്നു. അതിന്മേൽ ഒരുവൻ ഇരിക്കുന്നു. അവന്റെ കയ്യിൽ ഒരു